ലീവിലാണ് അല്ലേ? കുറെ ഹരേ പേര് കൃഷ്ണ. ലീവുണ്ട്. ശരി ശരി. ശരിക്കും കുറെ പേര് ലീവ് പറഞ്ഞിട്ടുണ്ട്. ശരി. ലക്ഷ്മി സൺഡേ മാതാജിക്ക് സുഖമില്ല എന്ന് പറഞ്ഞു ജോലി മാതാജി. സൺഡേ എന്ന് പറഞ്ഞാല് എന്താണെന്നറിയോ? സൺഡേ അത് പറഞ്ഞപ്പോഴാണ്. സൺഡേ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ സാധനം ഹോളിഡേ അല്ലേ? അതെ. ഹോളിഡേ അല്ലേ ശരിക്കും? ഹരേ കൃഷ്ണ. ഹോളിഡേ ആണ് ശരിക്കും. അപ്പൊ അത് തന്നെ അതിൽ തന്നെ മീനിങ് എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മ അത് ശ്രദ്ധിക്കില്ല, അത് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഈശ്വരൻ ചില കാര്യങ്ങൾ വളരെ കറക്റ്റായിട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഹോളിഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വേറെ മീനിങ് എടുക്കാം. ഓക്കെ ഹരേ കൃഷ്ണ. ശരി, അപ്പൊ നമുക്ക് പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിദം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബിന്ദോ ജഗത്പതേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ഗുരുദേവ് की जन गौरी वैष्णव भक्त हरे कृष्ण. प्रभुजी हरे कृष्ण. प्रभुजी हरे कृष्ण प्रभु. रमेश प्रभु हरे कृष्ण. ഭാര്യ ഹരേ കൃഷ്ണ. ഓക്കെ ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ പ്രണാമം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഭുക്കന്മാരെ പിറകെ എന്തായാലും മാതാജിമാര് ഉണ്ടായിരിക്കണം, അതിനൊരു സംശയമില്ല. ഹരേ കൃഷ്ണ. മാതാജിന് സ്പെഷ്യൽ ക്ലാസ് കൊടുക്കണം. അപ്പൊ മാതാജിനോട് അടുത്ത 18-ാം തീയതി സ്റ്റാർട്ട് ആവുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്യാൻ പറയൂ. അടുത്ത ബാച്ച് സ്റ്റാർട്ട് ആവും, 18 ദിവസത്തെ ക്ലാസ്. അപ്പൊ അതിപ്പോ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് മാതാജി എന്നാ അത് സ്റ്റാർട്ട് ആവുന്നത്? ഇപ്പൊ ഇല്ലേ, ജനുവരി ഫസ്റ്റ് വീക്കിലല്ലേ അത്? 1-ാം തീയതി 2-ാം തീയതി രാവിലത്തെ എപ്പോഴാ നമ്മളെ ജൂലി മാതാജി എപ്പോഴാ സ്റ്റാർട്ട് ആവുന്നത്? ഫസ്റ്റ് ജനുവരി 1 ആയിരിക്കും. ജനുവരി 1 അപ്പൊ അതിൽ ജോയിൻ ചെയ്യൂ. ഹരേ കൃഷ്ണ. ലിങ്ക് ഉള്ളതല്ലേ, അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പല ടൈം ഉണ്ട്, ഏതെങ്കിലും ഒരു ടൈമിൽ ജോയിൻ ചെയ്യൂ കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കാരണം ഒരു വീട്ടിൽ നിന്ന് 2 പേരും കൂടെ ആവുമ്പോഴേ വളരെ കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തു പോകാൻ പറ്റും നമുക്ക്. അല്ലെങ്കിൽ നമ്മൾ ഒരാൾ ചെയ്യും, ഒരാൾക്ക് ഇഷ്ടാവില്ല, മറ്റാൾ ചെയ്യും, അത് കൂടുതൽ പ്രശ്നങ്ങൾ ചെയ്യും. പതുക്കെ അത് ഭഗവാനോട് പ്രാർത്ഥിക്കും. കൂടുതൽ പ്രാർത്ഥിക്കേണ്ടി വരും. ഇത് കുറച്ച് പ്രാർത്ഥിച്ചാൽ മതി നമുക്ക് 2 പേരും കൂടെ. അതെ ഹരേ കൃഷ്ണ. അതിലൊരു പോയിന്റ് കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞിട്ടില്ലേ, പ്രഭുക്കന്മാര് ചെയ്ത് കഴിഞ്ഞാല് അതിന്റെ പകുതി മാതാജിമാർക്ക് കിട്ടും. പക്ഷെ മാതാജികൾ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് മാതാജിമാർക്ക് കിട്ടാം, പ്രഭുക്കന്മാർക്ക് കിട്ടൂല. അങ്ങനെ കുറെ കാൽക്കുലേഷൻസ് ഉണ്ട്. അപ്പൊ അതാണ് മാതാജിമാര് എന്തായാലും ചെയ്യാം, അവർക്ക് ഫുള്ള് കിട്ടും, അവരെന്തായാലും പോവും. ഹരേ കൃഷ്ണ. അപ്പൊ ശരി മാതാജി. ഹരേ. താങ്ക് യു പ്രഭു.
അപ്പൊ നമുക്കിന്ന് 17ാമത്തെ ചാപ്റ്റർ ആണ്. ശരിക്കും 17ാമത്തെ ചാപ്റ്ററോടുകൂടി ശരിക്കും കഴിയാണ്. നമുക്കറിയാം ഭഗവത 17 ചാപ്റ്ററോട് കഴിയാണ്. 18ാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് 18ാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ശരിക്കും ഒരു സമ്മറി മാത്രമാണ്. അപ്പൊ എല്ലാതും 18ാമത്തെ ചാപ്റ്ററിൽ നമുക്ക് എല്ലാതും കാണാൻ പറ്റും. അതായത് 17 വരെയുള്ള ചാപ്റ്ററിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് 18ാമത്തെ ചാപ്റ്ററിൽ കാണാൻ പറ്റും. ഈ 17ാമത്തെ ചാപ്റ്ററിൽ ശരിക്കും ഭഗവാൻ കൊണ്ടുവരാണ് നമ്മൾ എന്താണ് ഭഗവാനിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധാവിഭാഗങ്ങൾ എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജനറൽ ആയിട്ട് അല്ലെ, നമ്മൾ പലതരത്തിലുള്ള ഭക്തന്മാരായിരിക്കും. ചിലപ്പോൾ മുരുക ഭക്തനായിരിക്കാം, ചിലപ്പോൾ ദേവി ഭക്തനായിരിക്കാം, അല്ലെ പരമേശ്വരന്റെ ഭക്തനായിരിക്കാം. അതിൽ കൂടെ താഴ്ന്ന ലെവലുള്ളവരുണ്ടെങ്കിൽ അതിന് അങ്ങനത്തെ രീതിയിലുള്ള ഭൂതപ്രേതം, വിശ്വാസികൾ, ആസുര്യ ഗുണമുള്ളവർ, അങ്ങനെ പല രീതിയിലുള്ള വിശ്വാസങ്ങളുണ്ട്. അപ്പൊ അതിനെ പറ്റിയാണ് ശരിക്കും ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറഞ്ഞ വിശ്വാസങ്ങളാണ്. നമ്മൾക്ക് പലതരം വിശ്വാസങ്ങൾ. നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനത്തെ വിശ്വാസങ്ങൾ വരുന്നത്? എന്തുകൊണ്ട്? ഹരേ കൃഷ്ണ പറയൂ മാതാജി. ഹരേ കൃഷ്ണ, പ്രണാമം. ഓക്കെ, അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. ശ്രദ്ധാവിഭാഗം. പറയൂ മാതാജി, എന്താ പറയാൻ? ഈ 18 പുരാണങ്ങൾ ഉണ്ടെന്ന് പറയുന്നില്ലേ പ്രഭുജി, അതൊന്ന് പറയുവോ? 18 പുരാണങ്ങളുണ്ട്. 18 പുരാണങ്ങള് നമുക്ക് 18 പുരാണമല്ല, 18 ഉപപുരാണങ്ങളുണ്ട്. അപ്പൊ 18 പുരാണങ്ങളുടെ ലിസ്റ്റ് എനിക്ക് റെഡിമെയ്ഡ് ഇപ്പൊ എനിക്കറിയില്ല. കാരണം അതിന് ഏറ്റവും വലുതാണ് ഭാഗവതം. അതുപോലെ തന്നെ ഇപ്പൊ അത് ജനറൽ ആയിട്ടൊക്കെ വിഷ്ണു പുരാണം ഉണ്ട്, അതാണ് മഹാഭാഗവതം. അതാണ് മഹാഭാഗവതം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ പുരാണങ്ങളെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഭാഗവതത്തിനാണ്. അതിന് വിഷ്ണു പുരാണം ഉണ്ട്, പത്മപുരാണം ഉണ്ട്, സ്കന്ദ പുരാണം ഉണ്ട്, ഭവിഷ്യ പുരാണം ഉണ്ട്, നാരദീയ പുരാണം ഉണ്ട്, ബൃഹത്തേരിയ പുരാണം ഉണ്ട്. അങ്ങനെ 18 പുരാണങ്ങളുണ്ട്. ഈ 18 പുരാണങ്ങൾ കൂടാതെ തന്നെ 18 ഉപപുരാണങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. അങ്ങനെ അതും ഇതേപോലെ തന്നെ അതിൽ വരുന്നതാണ് ദേവി മഹാത്മ്യമൊക്കെ അതിൽ വരുന്നതാണ്. 18 ഉപപുരാണങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ 108 ഉപനിഷത്തുകൾ വരുന്നുണ്ട്. 4 നമുക്കറിയാം, ഞാൻ അത് ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ ജനറലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ 4 വേദങ്ങൾ വരുന്നുണ്ട്. ആ വേദങ്ങളിൽ തന്നെ ഉപവേദങ്ങൾ വരുന്നുണ്ട്. പിന്നെ ആ വേദങ്ങളുടെ ഒരു പാർട്ടായിട്ട് തന്നെയാണ് ഉപനിഷത്തുകൾ വരുന്നത്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് 108 ഉപനിഷത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഉപനിഷത്താണ് 18 ഉപനിഷത്താണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരാം. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഉപനിഷത്തിൽ ഒന്നാണ് ശരിക്കും ഈശാവാസ്യ ഉപനിഷത്ത്. അത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തേർഡ് ലെവല് അതെടുക്കും. ഈശാവാസ്യ ഉപനിഷത്താണ് ശരിക്കും വേദത്തിന്റെ ഒരു പാർട്ടായിട്ട് വരുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു ഒറ്റ മന്ത്രം ഞാൻ ഇന്നലെ പറഞ്ഞു, എല്ലാതും ഭഗവാനിലുള്ളതാണ്. ഇപ്പൊ പൂർണ്ണമതം പൂർണ്ണമിതം പൂർണ്ണാതുദിച്ച് ആ ശ്ലോകം തന്നെ. അപ്പൊ 18 പുരാണം. അപ്പൊ പുരാണങ്ങൾ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ശ്രുതി ആൻഡ് സ്മൃതി 2 ലെവലാണ് പറഞ്ഞത്. ശ്രുതി എന്ന് പറയുമ്പോൾ അതാണ് ശരിക്കും ഉപനിഷത്തുകൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം എന്താണ്, അതില് ശരിക്കും പറഞ്ഞു തന്നിട്ടുള്ളത് ആചാര്യന്മാര് ശരിക്കും അത് കേൾവിയിൽ കൂടിയാണ്, ശ്രുതിയാണ് അല്ലെ. അപ്പൊ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അത് ആ ഉപനിഷത്തിന്റെ പാർട്ടുകൾ മുഴുവനും അതിലാണ് വരുന്നത്. അതാണ് വേദാന്തം എന്ന് പറയുന്നത്. വേദത്തിന്റെ അവസാന പാർട്ടായിട്ടാണ് അത് വരുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താണ്, നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ പുരാണങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിന് ഉയർന്ന ലെവലിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഉപനിഷത്തിലേക്ക് വരുന്നത്. അപ്പോഴാണ് അതിന്റെ ജ്ഞാനം കിട്ടുന്നത്. അതായത് സാധാരണ രീതിയിൽ LKG ഒരു സ്റ്റുഡൻസിന് വേണ്ടി നമ്മൾ പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ കുട്ടികളെ പഠിപ്പിക്കുക അല്ലെ. ചെറിയ ചെറിയ പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആന എന്ന് പറയുമ്പോൾ ആനയുടെ പടം എടുത്ത് കാണിച്ചു കൊടുക്കും, ഇതാണ് ആന അല്ലെ. പിന്നെ കുറെ വലുതാകുമ്പോൾ ആനയുടെ പടത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്നത് പറഞ്ഞ പോലെയാണ് ശരിക്കും പുരാണങ്ങൾ നമുക്ക് തരുന്നത്. പുരാണങ്ങളിൽ എന്താണ് കറക്റ്റ് ആയിട്ട് നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവും, നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആ തത്വജ്ഞാനത്തെ പറഞ്ഞു കൊടുക്കുകയാണ് ശരിക്കും പുരാണങ്ങളിൽ പറഞ്ഞത്. അതിൽ കൂടുതൽ പുരാണങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതിൽ കഥകളാണ് കൂടുതൽ, പലതരം കഥകൾ. അത് ലിങ്ക്ഡാണ്, ഒക്കെ ആത്മീയമായിട്ടൊക്കെ ഉണ്ട്. പക്ഷെ കഥയിലൂടെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് ഇപ്പൊ ഭാഗവതത്തിൽ പറഞ്ഞത് അൾട്ടിമേറ്റ് എന്താണ് പറഞ്ഞു വരുന്നത് ഇത് തന്നെയാണ്, ഭഗവാനെ അല്ലെ, പരിപൂർണം. അതിലെ ലാസ്റ്റ് ശ്ലോകം തന്നെ പറഞ്ഞത് ഭഗവാനെ എന്താ പറഞ്ഞ സാക്ഷാത്കാരം ചെയ്യുക എന്നുള്ള പോയിന്റിൽ കൊണ്ടെത്തിക്കുകയാണ് നമ്മളെ. അപ്പൊ അതിനെല്ലാ പല പല കഥകളും എല്ലാം ഇങ്ങനെ പറഞ്ഞു കൊണ്ടുപോവാണ്. അപ്പൊ കഥയിൽ കൂടെ നമുക്ക് ഇൻട്രസ്റ്റ് വരും അല്ലെ, എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമാണ്. അതാണ് പുരാണങ്ങൾ എന്ന് പറയുന്നത്. അതായത് പുരാണങ്ങൾ ശരിക്കും വേദാന്തം, അതിൽ ഉപനിഷത്തുക്കളുടെ ഒരു പിക്ചറൈസേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഹരേ കൃഷ്ണ. ചോദിച്ചത് ഹരേ കൃഷ്ണ, ക്ലിയർ ആയില്ലേ? ഹരേ കൃഷ്ണ. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇനി ഇതിൽ വരുന്നുണ്ട്. അടുത്ത ലെവലില്
ഈ ഭക്തിരസാമൃത സിന്ധുവില് പുരാണങ്ങളില് അതാണ് പറഞ്ഞ ആചാര്യന്മാരുടെ പ്രത്യേകത. ആചാര്യന്മാര് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ പുരാണങ്ങൾ നമുക്ക് ഈ 18 പുരാണം നമുക്ക് എന്താണ് ഈവൻ ഭഗവത് പുരാണം നമുക്ക് വായിക്കാൻ പറ്റണില്ല. ഒരു ബുക്ക് ചെറിയ ബുക്കുള്ളൂ, അത് തന്നെ നമുക്ക് തീർക്കാൻ പറ്റണില്ല. അത് ഗ്രഹിക്കാനുള്ള പവർ പൂർണ്ണമായിട്ട് നമുക്കില്ല. അപ്പൊ വലിയ വലിയ ആചാര്യന്മാര് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ 18 പുരാണം, 18 ഉപപുരാണം, 108 ഉപനിഷത്തൊക്കെ വായിച്ച് അതിൽ റിസർച്ച് ഒക്കെ ചെയ്ത് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പോയിന്റ്സ് അവര് ശരിക്കൊരു വളരെ സമ്മറി പോലെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് അടക്കം വായിക്കാൻ നമുക്ക് സമയമില്ല. അതാണ് നമ്മളെ അവസ്ഥ. ചെറിയ കുട്ടികൾ, പഠിക്കാത്ത കുട്ടികൾക്ക് പറയില്ല ഇതെങ്കിലും പഠിച്ചാൽ മതി നീ ഇന്ന് പാസ്സാവാൻ വേണ്ടി. അതും പഠിക്കാത്തില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാ? അത്രയും അവർ സമ്മറൈസ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അപ്പൊ പോയിന്റ്സ് അപ്പൊ അത്രയെങ്കിലും നമ്മൾ ചെയ്യണം ചുരുക്കിയത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറയുന്നത് പറഞ്ഞില്ലേ അമ്മ, പലതരം വിശ്വാസങ്ങളുണ്ട് നമുക്ക് അല്ലെ. ഇപ്പൊ ഞാൻ പറഞ്ഞു നമ്മള് വിശ്വാസങ്ങൾ ജനറൽ ആയിട്ട് തിരിക്കുമ്പോൾ നമ്മള് ദൈവിക ഗുണം അല്ലെ, ദൈവിക ഗുണത്തിനുള്ളതുണ്ട്. നമ്മള് സാത്വികം, നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞു സത്ത്, രജസ്, തമസ്, ഈ 3 ഗുണം നമ്മളിലുള്ളതാണ്. ഈ 3 ഗുണം ചിലവരില് സാത്വിക ഗുണം വളരെ മുന്നിട്ട് നിൽക്കും, ചിലവരില് രജസ് കൂടുതൽ മുന്നിട്ടായിരിക്കും, ചിലവരില് തമസ് മുന്നിട്ട് നിൽക്കും. അപ്പൊ ഇതിന്റെ ബേസിൽ തന്നെ ആയിരിക്കും നമ്മുടെ ദേവതോ സങ്കല്പം വരാം. അതാണ് ഇതിന്റെ ബേസിക് കൺസെപ്റ്റ് പറഞ്ഞത്. അപ്പൊ തമസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ദേവതാ സങ്കല്പത്തിലേക്ക് നമ്മൾ പോകും. അതായിരിക്കും നമ്മുടെ ജീവിത രീതിയിലേക്ക് വരാം. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഓരോരുത്തരെ ആസുര സ്വഭാവികൾ ആരൊക്കെയാണ് പ്രാർത്ഥിക്കുക, ദൈവിക ഗുണമുള്ളവർ ആരൊക്കെയാണ് പ്രാർത്ഥിക്കുക എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. അതാണ് ഇതിന്റെ ഒരു സമ്മറി പറഞ്ഞു തരുന്നത്. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്ലോകം അധ്യായം 17 ശ്രദ്ധാവിഭാഗം. അതിൽ അർജുനൻ പറയുന്നതാണ് ആദ്യം. അർജുന ഉവാച യേ ശാസ്ത്രവിധി മുത്സർജ യജന്തേ ശ്രദ്ധയാനിതോ തേഷ്ടനിഷ്ഠതുകാം കൃഷ്ണ സത്തമോഹ രജസ്തമ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിദ്യകളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വയം ഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്ത്, രജസ്, തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ ആദ്യം തന്നെ ചോദിക്കാണ്, വളരെ സിമ്പിൾ ആയിട്ട് പറയാണ്. നമ്മള് ജനറൽ ആയിട്ട് ചിലർ അവരവരെ രീതിയിൽ ഒരേ രീതിയിൽ ആരാധനകൾ അവര് ഉണ്ടാക്കിയിട്ട് അവരാണ് പൂജയും കാര്യങ്ങളും ഒക്കെ തുടങ്ങും. അതായത് ഒരു ഡയറക്ഷൻസ് ഒന്നുമില്ല. നമുക്ക് തോന്നുന്നത് അതേപോലെ എവിടെന്ന് അതൊക്കെ കേട്ടു അത് വെച്ച് ചെയ്യേണ്ടത്, അതാണ് ചെയ്യുന്നത്. അവരെ ഭാവന വെച്ച ആരാധനയുടെ സ്ഥിതി അവർക്ക് എന്തായിരിക്കും സംഭവിക്കാന്ന്. അതായത് ഒരു ഡയറക്ഷൻ ഒന്നും ഇല്ലാതെ, ശാസ്ത്രവിധികൾ ഒന്നും പിന്തുടരാതെ നമ്മൾ ചെയ്യണമെങ്കിൽ എല്ലാവരും ശാസ്ത്രത്തിന്റെ പിന്തുടർച്ച ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയും ചെയ്യാത്തവരുണ്ടല്ലോ. അപ്പൊ അവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അങ്ങനത്തെ വ്യക്തികളിൽ എന്തൊക്കെയാണ്? സത്ത്, രജസ്, തമസ്, ഇങ്ങനെ 3 ഗുണങ്ങളാണല്ലോ ഭൗതിക പ്രകൃതിയിലുള്ളത്. നമ്മളിലുള്ളത് ഈ 3 ഗുണങ്ങളാണ്. ഇവരിൽ എന്തൊക്കെയാണ് കാണുന്നത്? ഈ 3 ഗുണങ്ങൾ സത്ത്, രജസ്, സത്വഗുണമാണ് ഇവരൊക്കെയുള്ളത്, രജോ ഗുണമാണ് ഉള്ളത്, തമോ ഗുണമാണ് ഉള്ളത്. എന്താണ് കാണുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിൽ പറഞ്ഞത്, ഒരു മനുഷ്യനെ ഈശ്വര ഭാവനെ സങ്കല്പിച്ച് വിശ്വാസം പോരുന്ന സത്വഗുണമോ രജസ് ഏതാണ് മുന്നിട്ട് നിൽക്കുക, അവർക്ക് ജീവിതത്തിന്റെ പരിപൂർണത നേടാൻ കഴിയുമോ? അപ്പൊ ഓരോരുത്തർക്കും ഭാവനയുണ്ട് അല്ലെ, ഈശ്വരനെ സങ്കല്പിക്കുക. ഈശ്വരനെ സങ്കല്പിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ തമസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമസിന്റെ ലെവലിലുള്ള ഈശ്വര സങ്കല്പമായിരിക്കും. രജസ് ഉണ്ടെങ്കിൽ രജസിന്റെ ലെവലിലുള്ള ഈശ്വര സങ്കല്പമായിരിക്കും. അതുപോലെ തന്നെ സത്ത് ഉണ്ടെങ്കിൽ സത്തിന്റെ ബേസിലുള്ള ഈശ്വര സങ്കല്പമായിരിക്കും. അപ്പോൾ എന്തായാലും അവരെന്താണ് ദേവനെ ആരാധിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ പൂർണ്ണത നേടുമോ എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ അതിൽ പറയുന്നത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ശ്രീ ഭഗവാനുവാച ത്രിവിധ ഭവതി ശ്രദ്ധ ദേഹിനാം സ്വഭാവജ സാത്വികീ രാജസി ചൈവ താമസിം ചേദിതാ ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായി ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരുന്നു. ഇതേപ്പറ്റി കേൾക്കും. അപ്പൊ അതാണ് പറഞ്ഞു. ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ല നമ്മൾ എന്താണ് ഭഗവാനിലേക്ക് കൂടുതൽ ആകൃഷ്ടരാവുന്നത്. ചുരുക്കി പറഞ്ഞു ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും.
കാരണം എന്താണ്, നമ്മൾ ഒരു ദേവതാ സങ്കല്പത്തിലേക്ക് നമുക്ക് ആഗ്രഹം വരുന്നത് തന്നെ ഈ ജന്മത്തിലത്തെ കാര്യം മാത്രമല്ല. അതെന്താണ്, പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് നമ്മൾ പല കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും ആർജിച്ച പല ഗുണങ്ങൾക്കനുസരിച്ചാണ് അവന്റെ എന്താണ് വിശ്വാസം, ശ്രദ്ധ സാത്വികമോ രാജസ്യമോ താമസികവുമായി മാറുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ഇതിന് ശാസ്ത്ര നിയമങ്ങളും നിബന്ധനകളും അറിഞ്ഞിട്ടും അലസത കാരണം അവയെ അനുകരിക്കാതെ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാൽ നിയന്ത്രികരാകലാണ് സത്വരജസ ഗുണങ്ങളുടെ തങ്ങളുടെ പൂർവ്വക്രമങ്ങൾക്കനുസരിച്ച് ഒരു പ്രത്യേക ഗുണത്തോടുള്ള സ്വഭാവം അവർക്ക് കിട്ടും. പിന്നെ അടുത്ത പോയിന്റ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് നിയമങ്ങൾ അറിഞ്ഞിട്ടും നമ്മൾ അതൊന്നും അനുസരിക്കാതെ ജീവിക്കാമല്ലേ. അപ്പൊ അങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് എന്താണ്, കഴിഞ്ഞ ജന്മത്തിലെ എന്താണ് നമ്മൾ വെച്ചിട്ടുള്ളത് അതേപോലെ നമ്മൾ എന്താണ് നമുക്കൊരു വിശ്വാസങ്ങളും അതിനനുസരിച്ചുള്ള ഗുണങ്ങളും നമുക്ക് കിട്ടും. കാരണം അത് നമ്മൾക്ക് ഉണ്ടായിരുന്നാണത്. അത് ഈ ജന്മത്തിൽ വന്നു. ഈ ജന്മത്തിൽ കാര്യങ്ങൾ മനസ്സിലായിട്ടും നമ്മൾ പ്രവർത്തിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൽ എന്താണ് നമുക്ക് ഒപ്പ് ചെയ്യുന്നത്. അപ്പൊ എന്താണ്, അതിൽ കൂടുതൽ താഴത്തേക്ക് വരാനുള്ള സാധ്യതയുള്ളൂ, മുകളിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. അത് കാരണം കൊണ്ട് പറയാണ്, ശരിക്കും വിശ്വാസനായ ഒരു ആത്മീയ ഗുരുവിനെ ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നിബന്ധനകളും ശാസ്ത്ര പ്രണാമങ്ങൾക്കനുസരിച്ച് ജീവിച്ചാൽ ഈ സ്വഭാവം മാറ്റാൻ സാധിക്കും. ക്രമേണ രജസിൽ നിന്ന് തമോ ഗുണത്തിൽ നിന്ന് സാത്വികതയിലേക്ക് വരാം. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് രജോ ഗുണത്തിനോടുള്ള ആണ് ആഗ്രഹമെങ്കിലും നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ എന്താണ് ഒരു ആത്മീയ ഗുരുവിനെ കണ്ടെത്തുക, ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കുക, അതിനനുസരിച്ച് ജീവിതം തയ്യാറാക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുക, ഈ രജസ് ഗുണോ അല്ലെങ്കിൽ തമസിൽ നിന്നോ നമുക്ക് സാത്വിക ഗുണത്തിലേക്ക് ഉയരാൻ കഴിയും. കാരണം ഒരു ആത്മീയ ഗുരുവിന് മാത്രമേ അക്കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനും അതിലേക്ക് ഉയർത്താനും കഴിയുള്ളൂ എന്ന് പറയാണ്. അപ്പൊ എന്താണ് നമ്മളെ ഗുണം എന്ന് പറഞ്ഞത്, നമ്മൾ രജോ തമോ ഗുണം, അതായത് ഏത് ദേവതാ സങ്കല്പമാണ് നമ്മൾ ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ ജന്മത്തെയും ഈ ജന്മത്തിന്റെയും നമ്മുടെ സ്വഭാവം നമ്മൾ ആർജിച്ച സ്വഭാവത്തിന്റെ ബേസിലായിരിക്കും. അതാണ് ഒരു വ്യക്തിക്ക് തമോ ഗുണത്തിലുള്ള വിശ്വാസമുള്ള, നമ്മുടെ നാട്ടിലും പലപ്പോഴും കാണാം അല്ലെ, പല രീതിയിൽ തമോ ഗുണം വിശ്വാസികളെയും അതുപോലത്തെ പ്രേത ഭൂതം ഒക്കെ അങ്ങനൊക്കെ അതിനൊക്കെ ഉപാസിക്കുന്ന വ്യക്തികളൊക്കെ കാണാം അല്ലെ. അപ്പൊ അതെന്താണ്, അവരെ പൂർവാർജിത കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങൾക്കനുസരിച്ചാണ് അതിൽ അവർ ആകൃഷ്ടരായിട്ട് മാറുന്നത്. അതൊരിക്കലും എന്താണ്, ഒരിക്കലും പരിപൂർണതയിലേക്ക് നമുക്ക് എത്തൂല. അതാണ് അർജുനൻ ചോദിക്കുമ്പോ എത്തൂല. കാരണം എന്താണ്, അത് തെറ്റാണ്. കാരണം എന്താണ്, അത് താഴ്ന്ന ലെവലിലാണ്. താഴ്ന്ന ലെവലിൽ നിന്ന് അവരെ ലെവലിൽ അവർക്ക് കിട്ടും, അതിന്റെ ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടും അല്ലെ. പക്ഷെ എന്താണ്, ആ പരിപൂർണതയിലേക്ക് അവരെത്തൂല. അവിടെയാണ് പ്രശ്നം. അവര് തമോ ഗുണത്തിൽ തന്നെ തമോ ഗുണത്തിൽ താഴ്ന്ന മുകളിലേക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അടുത്ത ശ്ലോകം. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധമയോയം പുരുഷോ യോ യശ്ചത്ര സ ഏവ സാം. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകൾ ഓരോ വിശ്വാസമുള്ളവരായി പറയപ്പെടുന്നു. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മൾ ആർജിച്ച, ഭഗവാൻ തന്നെ പറയണം, നമ്മൾ ആർജിച്ചത് എങ്ങനെയാണ്, നമ്മളെ ചുറ്റുപാട് നമ്മുടെ ജീവിതത്തിൽ സഹചരിച്ചത് അല്ലെങ്കിൽ നമ്മുടെ മുൻജന്മം, ഇതിനൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ എന്താണ് ഒരു വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. അതാണ് പ്രത്യേകത. ഇത് ഏതൊരാൾക്കും ഉണ്ടാകും പ്രത്യേകമായ ഒരു വിശ്വാസം, ഏതൊരു വ്യക്തിക്കായാലും അല്ലെ. നമ്മളെ കാട്ടുജാതിക്കാരും അവരെടുത്ത് പോയി കഴിഞ്ഞാലും അവർക്ക് വിശ്വാസമുണ്ട് അല്ലെ. ഏറ്റവും ഇതില്ലാത്ത ഇപ്പൊ നമ്മൾ ഉഗാണ്ടയില അല്ലെ ആഫ്രിക്കൻ കൺട്രിയിൽ പോയി കഴിഞ്ഞാലും അവിടെയും വിശ്വാസം ഉണ്ടാവും. നമ്മുടെ വിശ്വാസമായിട്ടൊന്നും ഇതാവണമെന്നില്ല, അവർക്ക് അവരുടേതായ വിശ്വാസമുണ്ട്. ആരായാലും ശരി, അത് സാത്വികമോ രാജസ താമസ്യം എന്ന അയാളുടെ ആർജിത സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കും. അത് എന്ന് പറയുന്നത് എന്താണ്, അയാൾ ആർജിച്ച ആ സ്വഭാവത്തിന്റെ മുകളിലായിരിക്കും എന്നാ പറയുന്നത്. പിന്നെ ശ്രദ്ധ വിഭാഗം എന്ന് പറഞ്ഞപ്പോ ശ്രദ്ധ എന്ന് പറഞ്ഞ വിശ്വാസം അതെന്താണ്, മൗലികമായി സാത്വഗുണത്തിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. അപ്പൊ മൗലികം ഫസ്റ്റ് വേണ്ടത് എന്താണ്, സാത്വികത്തിലേക്ക് കടക്കാനാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ശ്രദ്ധ അഥവാ വിശ്വാസം മൗലികമായി സത്വഗുണത്തിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടേക്ക്, അതിനെപ്പോഴും പറഞ്ഞത്, നമ്മള്
നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് കടക്കുമ്പോഴാണ് സാത്വികമായിട്ടുള്ള ദേവസങ്കല്പത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ രജു ആണെങ്കിൽ രജു ലെവലിലായിരിക്കും, തമോ ആണെങ്കിൽ തമോ ഗുണത്തിലായിരിക്കും. അതാണ് നമ്മൾ എന്താണ് നേരിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കാൻ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് നമ്മളെ തന്നെ നമ്മളെ അവബോധത്തെ തയ്യാറെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു ഭാവന സൃഷ്ടിയിലാവട്ടെ, പിന്നെ ഒരാളുടെ വിശ്വാസം ഒരു ദേവനിലോ ദേവനിലാക്കപ്പെട്ടവനിലോ ഒരു ഭാവന സൃഷ്ടിയിലാവട്ടെ ദൃഢവും പ്രബലമാണെങ്കിൽ ഭൗതികവും സാത്വികവുമായ കർമ്മങ്ങൾക്ക് കാരണമായി തീരാം. അപ്പൊ അടുത്ത പോയിന്റ് പറയുന്നത് നമ്മുടെ വിശ്വാസം ഏതാണ്, സാത്വികമാവാം രാജസികമാവാം ഏത് തന്നെയായാലും അത് ദൃഢമായി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള എന്താണ് നമുക്ക് കർമ്മങ്ങൾ, പല കർമ്മങ്ങൾക്ക് അതിന് വിധേയമായി തീരും. വളരെ സിമ്പിൾ ആണ്. ഭൗതികവും സാത്വികവുമായ കർമ്മങ്ങൾക്ക് കാരണം ഏത് സാത്വികമാണെങ്കിൽ സാത്വികമായിട്ടുള്ള കർമ്മത്തിലേക്ക് പോകും, അത് രാജസ്യമാണെങ്കിൽ രാജസ്യമായിട്ടുള്ള കർമ്മത്തിലേക്കും. ഏത് നമ്മുടെ വിശ്വാസം ദൃഢമാണെങ്കിൽ, അത് സാത്വികോ രാജസ്വന്നോ ഒന്നുമില്ല, ഏത് വിശ്വാസവും ദൃഢമാക്കി എടുക്കാം നമുക്ക്. പക്ഷെ പറയുന്നത് എന്താണ്, മൗലികമായിട്ട് സത്വഗുണത്തിൽ നിന്നാണ് ശ്രദ്ധ ഉത്ഭവിക്കുന്നത്. ശ്രദ്ധ വിശ്വാസം എന്ന് പറഞ്ഞാൽ ശരിക്കും സാത്വിക ഗുണത്തിലേക്ക് എത്തണം നമ്മൾ. വിശ്വാസം പൂർണ്ണമായി ശുദ്ധ സാത്വികത ഇല്ലെന്ന് വരുന്ന കാലത്തോളം അതിന് ത്രിഗുണങ്ങളുടേതായ മാലിന്യം ബാധിക്കാനിടയുണ്ട്. മലികൃതമായി ഈ ഗുണം ഹൃദയത്തിൽ വ്യാപിച്ചിരിക്കും. അത് നമ്മൾ എപ്പോഴും പറയുന്നത്. ആ ശുദ്ധ സാത്വിക ഗുണത്തിലേക്ക് എത്തുന്നത് വരെയും നമ്മുടെ വിശ്വാസങ്ങൾ എന്താണ് മലിനമായിരിക്കും. മലിനം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ അവബോധം നമ്മൾ സത്ത് രജസ് തമോ ഗുണത്തിലൊക്കെ ആയിരിക്കും. അപ്പൊ അതിനനുസരിച്ചുള്ള വിശ്വാസമായിരിക്കും. ഇതിൽ നമുക്ക് ഉയർന്ന് എവിടെ എത്തണം, അത് വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾ എത്തണം. അതാണ് പരിപൂർണത എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ അടുത്ത് പറയാം ശ്ലോകം. യജന്തേ സാത്വികാ ദേവാൻ യശാരശാസി രാജസ പ്രേതാൻ ഭൂതഗണശ്ചേന യജന്തേ താമസാ ജന. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണ പ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു, നമ്മ ഭൂതപ്രേതങ്ങളെയാണ് ആരാധിക്കുന്നെങ്കിൽ നമ്മ തമോ ഗുണമുള്ളവരായിരിക്കും. നമ്മ അസുര ഗണത്തിൽപ്പെട്ട ദേവന്മാരെയാണ് ആരാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് നമുക്ക് കിട്ടാ രാജസ്യ സ്വഭാവമായിരിക്കും. സാത്വികമായിട്ടുള്ള ജനങ്ങൾ ദേവന്മാരെയാണ് ആരാധിക്കുന്നത് എന്ന് പറയുന്നത്. ഈ സാത്വിക ഗുണത്തിൽ തന്നെ പറയുമ്പോ സത്വഗുണാവസ്ഥയിലുള്ളവർ, അതായത് ഏറ്റവും ഉയർന്ന സാത്വിക ഗുണത്തിലുള്ളവർ സാമാന്യേ ദേവന്മാരുടെ ആരാധകരാണ്. ദേവന്മാരെ ആരാധിക്കുമ്പോൾ സാധാരണ എല്ലാവരും സാത്വിക ഗുണത്തിലുള്ളവരായിരിക്കും. പ്രത്യേകിച്ച് ആരാണ് പറയുന്നത്, പഞ്ചദേവത ഉപാസന എന്നാണ് നമ്മൾ പറയാ ജനറൽ ആയിട്ട്. അതിൽ നിന്നാണ് പിന്നെ എല്ലാ തിരിവുകളും വരുന്നത് തന്നെ. ബ്രഹ്മാവ്, ശിവൻ, ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ എന്നിങ്ങനെ ദേവന്മാർ പലരുമുണ്ട്. അപ്പൊ ജനറൽ ആയിട്ട് 5 ദേവന്മാരെയാണ് നമ്മൾ പറയാ. ബ്രഹ്മാവ്, ശിവൻ, ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ, പഞ്ചോപാസന. അവിടെ നിന്നാണ് പിന്നെ സാധാരണ പഞ്ചോപാസനകൾ ആദ്യം നടന്നിരുന്നു പറയുന്നത്. പിന്നെ അതിൽ നിന്ന് തിരിവുകളൊക്കെ വരുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്ത് തന്നെയായാലും ഈ ദേവന്മാരെ ആരാധിക്കുന്നവരെയാണ് സാത്വികർ എന്ന് പറയാ. പിന്നെ അവരെന്താണ് ഓരോ സിദ്ധിക്ക് വേണ്ടി, അതിന് നമ്മൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ആര്യ സരസ്വതി ദേവിനെ ആരാധിക്കുന്നത്. നമുക്ക് എന്താ പറയുന്നത് ആഗ്രഹങ്ങള്, അതിനു വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത് ലക്ഷ്മി ദേവിനെ ആരാധിക്കുന്നത്, ഐശ്വര്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ കാര്യത്തിനും ഓരോ ദേവതയുണ്ട്. അവര് ഓരോ ദേവതകളെയും ആരാധിക്കും. ആര്? സാത്വിക ഗുണത്തിലുള്ള വ്യക്തികൾ. രാജസ സ്വഭാവികൾ ഇങ്ങനെ തന്നെ അസുരന്മാരെ ആരാധിക്കുന്നവരാണ്. അവർക്ക് ആരെ ആരാധിക്കണം എന്നൊന്നില്ല. അവർക്ക് ആരൊക്കെയെന്നാണ് ലാഭം കിട്ടുന്നത് അവരെ ആരാധിക്കും. അത് മനുഷ്യനെ ആരാധിക്കുന്നു പറഞ്ഞാൽ മനുഷ്യനെ ആരാധിക്കും, മൃഗത്തിനെ ആരാധിക്കുന്നു പറഞ്ഞാൽ മൃഗത്തിനെ ആരാധിക്കും. അവർക്ക് അത് രജോണ് അല്ലെ, ആസക്തിയാണ്. അതിനു വേണ്ടി അവർ എന്തിനും തയ്യാറായിരിക്കും. അതാണ് രജോ ഗുണം. തമസ് രജോ ഗുണം. അതേപോലെ തന്നെ തമസ് ഉള്ള വ്യക്തികൾ അവരെന്നാ പറയണത് വെച്ച് കഴിഞ്ഞാല് അവര് പ്രേതോപാസകരായിരിക്കും. അതുപോലെ തന്നെ ഭൂതപ്രേത ഉപാസകരായിരിക്കും സാധാരണ രീതിയിൽ തമസ് ഗുണമുള്ളവർ. അതിന് ഉദാഹരണങ്ങൾ പലതും പറയുന്നുണ്ട്. അതായത് ചിലപ്പോ മരിച്ചവരുടെ ശവകൂടീരങ്ങളിൽ അർച്ചന നടത്തി പൂജകളൊക്കെ ചെയ്യണം. അതിന്ന് അങ്ങനത്തെ ഉള്ള വ്യക്തികളൊക്കെ കാണാം അല്ലെ. അവിടെ പൂജകളൊക്കെ ചെയ്ത് അതിന്റെ പ്രേതത്തെ ആഹ്വാനിച്ച് അങ്ങനത്തെ കഥകളൊക്കെ നമുക്കറിയാം. ഇപ്പൊ പറയുന്ന പ്രഭാസ്വാമി പറയുന്നത് ഇപ്പോഴും ഭാരതത്തിലെ ചില വിദൂര ഗ്രാമങ്ങളിൽ പ്രേതോപാസകരുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ അതാണ് എന്താണ് തമസ് ഗുണത്തിൽപ്പെട്ടുള്ള വ്യക്തികളുടെ പ്രത്യേകത.
ഈ 3 ഗുണത്തിന്റെയും അപ്പുറത്താണ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. 4-ാം സ്കന്ധം 3-ാമത്തെ അധ്യായം 23-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ സത്ത് വിശുദ്ധം വസുദേവാ ശബ്ദിതം. വിശുദ്ധ സത്താവസ്ഥയിലുള്ളപ്പോൾ വാസുദേവനെ ആരാധിക്കുന്നു. അതായത് സത്ത് ഗുണത്തിന്റെ മുന്നിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് നമ്മളെ ഉള്ളിൽ വിശുദ്ധ സത്ത് ഗുണം വരുന്നതും നമ്മൾ എന്താണ് വാസുദേവനെ ആരാധിക്കുന്നതും എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പരിപൂർണത എന്ന് പറയുമ്പോൾ, വിശ്വാസത്തിലെ പരിപൂർണത എന്ന് പറയുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെങ്കിൽ വാസുദേവൻ അല്ലെങ്കിൽ വിഷ്ണു ശക്തിയിലേക്ക് നമ്മൾ കടക്കണം. അല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും സാത്വികരായിട്ടുള്ള ജനങ്ങൾ തന്നെയാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. നമ്മൾ അറ്റ്ലീസ്റ്റ് എന്താണ് ഈ രജോ തമോ ദേവതാ സങ്കല്പങ്ങളിൽ നിന്ന് പതുക്കെ നമ്മൾ എന്താണ് സാത്വിക സങ്കല്പത്തിലേക്ക് മാറണം. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമോ ഗുണത്തിലുള്ളവർക്ക് പെട്ടെന്ന് മാറാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം എന്താണ്, അവര് കഴിഞ്ഞ ഈ ജന്മത്തിലൊക്കെ അത്ര ആർജിച്ചിട്ടുണ്ടാവും, അതിനവർക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. അതാണ് തമോ ഗുണത്തിലുള്ള ആരാധന മൂർത്തികളിൽ നിന്ന് അവർക്ക് ആയ ലെവലിലുള്ളവർക്ക് അതേ രീതിയിലുള്ള ബെനിഫിറ്റ്സ് അവർക്ക് കിട്ടും. പക്ഷെ അത് പരിപൂർണതയല്ല, അത് ശ്രദ്ധയല്ല, അത് വിശ്വാസമല്ല പരിപൂർണത, അത് സ്വന്തം ഇതെന്നല്ല. അതാണ് അത് പറഞ്ഞു വരുന്നത്. അപ്പൊ അൾട്ടിമേറ്റ് നമ്മളെ സംബന്ധിച്ച് ഭാഗവതാണ് അൾട്ടിമേറ്റ്. ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞത് സത്തം വിശുദ്ധം വാസുദേവ ശബ്ദിതം. വിശുദ്ധ സത്താവസ്ഥയിലുള്ളയാൾ വാസുദേവനെ ആരാധിക്കുന്നു. സത്വഗുണത്തിന്റെ മുകളിലേക്ക് എത്തുന്ന വ്യക്തി തീർച്ചയായിട്ടും വാസുദേവനെയാണ് ആരാധിക്കുക എന്നാ പറയുന്നത്. 5 ആശ്രദാവിഹിതം ഘോരം തൃപ്പത്തേയേത ഭോജനാദം അഹങ്കാര സംയുക്ത കാമരാഗബലാനിത കർഷന്ത ശരീരസ്ഥം ഭൂതഗ്രാമചേതസ മാം ചൈവന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതനായ അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രനിർദ്ദിഷ്ടമല്ലാതെ കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. നമ്മൾ ആസുര്യ ഗുണമുള്ളവരെ നമ്മൾ പറഞ്ഞല്ലേ, അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു. അത് തന്നെ ഒന്നുകൂടെ പറഞ്ഞു തരാണ്. കാരണം എന്താണ്, ശരീരത്തിനെ പോലും ഉപദ്രവിക്കുക, അങ്ങനെ കഠിനമായ തപസ്സുകൾ അനുഷ്ഠിക്കുക, ഇങ്ങനെ എന്തിനു വേണ്ടി, അത് സ്വന്തം ഒരു കാര്യം ഏറ്റെടുത്തിന് അതിനു വേണ്ടി എന്തും ചെയ്യാം. ആ ഒരു ആഗ്രഹം കിട്ടാൻ വേണ്ടി എന്തും ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന വിഡ്ഢികളാണ് അസുരന്മാർ എന്ന് പറയുന്നത്. അവരും എന്താണ്, ശാസ്ത്രവിഹിതങ്ങളല്ലാതെ സ്വയം കൃത്യങ്ങളായ കടുത്ത തപോവൃത്തങ്ങൾ ആചരിച്ചു പോരുന്നവരുണ്ട്. ശാസ്ത്രങ്ങളിൽ കറക്റ്റായിട്ട് അതേ രീതി പറഞ്ഞ് തെറ്റാണെന്ന് പറഞ്ഞാലും അവർക്കറിയാം. എന്നാലും അവരെന്ത് ചെയ്യും, അങ്ങനത്തെ രീതിയിലുള്ള തപസ്സുകൾ ചെയ്യും. എന്താണ്, അതിൽ നിന്നുള്ള എനർജി വേറെയാണ്, രണ്ട് എനർജിയാണ്. ആ എനർജിക്ക് വേണ്ടി അവർ ചെയ്യും. മിഥ്യാഹങ്കാരം കൊണ്ടും കാമം കൊണ്ടും ദുരാഭിമാനത്തിലും ഭൗതിക ആസക്തി കൊണ്ടും വാസ്തവത്തിൽ അവരിങ്ങനെ എല്ലാം ചെയ്യുന്നത്. അപ്പൊ ഇവരെന്തിനാ ചെയ്യുന്നത്? ദുരാഭിമാനം, നമുക്ക് ഭൗതിക ഭോഗങ്ങൾ പലതും കിട്ടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കും. അതിനു വേണ്ടി എന്തും ചെയ്യാം, എന്ത് അനുഷ്ഠാനാണെങ്കിലും ചെയ്യവര്, മനസ്സിലായി? അപ്പൊ അങ്ങനത്തെ വ്യക്തികളെയാണ് പറഞ്ഞ ആസുര്യ ഗുണമുള്ളവർ എന്ന് പറഞ്ഞത്. ഈ സമയത്ത് അവർ മരണത്തിലേക്ക് പോയാലും കുഴപ്പമില്ല, ആഗ്രഹം തന്നെ അവർ വീണ്ടെടുക്കണം. ആ ആഗ്രഹത്തിന് വേണ്ടി അവരെന്തും ചെയ്യും. ഭഗവാൻ അവരെ വീണ്ടും അപ്പൊ അങ്ങനത്തെ ഉള്ള വ്യക്തികളെ എന്താണ് ഭഗവാൻ ചെയ്യുന്നത്? നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ച്, അങ്ങനത്തെ ഉള്ള വ്യക്തികളെ ഭഗവാൻ അവരെ വീണ്ടും ആസുര ഗർഭങ്ങളിൽ തന്നെ പിറക്കാൻ നിർബന്ധിതരാക്കുന്നു. തൽഫലമായി അവർക്ക് പരമപുരുഷനോട് ഭഗവാനുമായുള്ള തങ്ങൾക്കുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാകാതെ ആസുര്യങ്ങളായ ജീവിത സിദ്ധാന്തങ്ങളുമായി ഏറെ ജന്മങ്ങൾ കഴിച്ചു കൂട്ടേണ്ടി വരും. അപ്പൊ നമ്മൾ അപ്പോഴും ഒരു പോയിന്റ് ഉണ്ട്, ഏറെ ജന്മങ്ങൾ കഴിച്ചു കൂട്ടേണ്ടി വരും. അത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എന്താണ്, നമ്മളെ എത്രയാണ് അതിലേക്ക് നമ്മൾ ഇങ്ങനെ താന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിനുള്ള പണിഷ്മെന്റ് കിട്ടുന്ന പോലെ. ആ പണിഷ്മെന്റ് കിട്ടി അത് ഫ്രീ ആകുമ്പോൾ വീണ്ടും നമുക്ക് ഉയരാം. വീണ്ടും പണിഷ്മെന്റ് നമ്മൾ വീണ്ടും ആക്ടിവിറ്റീസ് ചെയ്യും. ഉയരെങ്കിൽ ഉയരാ, താഴെങ്കിൽ താഴാം. വളരെ സിമ്പിൾ ആണ്. അടുത്ത ശ്ലോകം. ആഹാരസ്തഭി സർവ്യസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞാസ്തപസ്തപ്തദാനം ദേശോ വേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടാനങ്ങൾ ഭൗതിക പ്രകൃതിയുടെ തൃണങ്ങൾക്ക് അനുസരിച്ചുമായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക.
ഇതേപോലെ തന്നെ നമ്മൾ കഴിക്കാൻ നമുക്ക് ഏത് ഭക്ഷണത്തിനോടാണ് ആഗ്രഹം, നമുക്ക് ഏതിനോട് ഇഷ്ടം, ഏതിനോട് അനിഷ്ടം, ഇതൊക്കെ ഏത് തരം യജ്ഞങ്ങളോടാണ് നമുക്ക് ഇഷ്ടം, ഏത് തരം തപസ്സുകളോടാണ് നമുക്ക് ഇഷ്ടം, ഏത് തരം ദാനങ്ങളോടാണ് നമുക്ക് ഇഷ്ടം, ഇതിനൊക്കെ അനുസരിച്ച് നമുക്ക് ഈ ഇതൊക്കെ ത്രിഗുണങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് പറയുന്നത്. അതായത് ചുരുക്കി സാത്വികമായിട്ട് ചിന്തിക്കുന്ന വ്യക്തികൾ സാത്വികമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഇഷ്ടപ്പെടും. അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ സാത്വികമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതോടെ നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് പതുക്കെ പതുക്കെ മാറ്റപ്പെടും. സാത്വികമായിട്ടുള്ള ദാനങ്ങൾ ചെയ്യുന്നതോടെ സാത്വികമായിട്ടുള്ള ഗുണത്തിലേക്ക് കടക്കും. സാത്വികമായിട്ടുള്ള തപസ് ചെയ്യുമ്പോൾ സാത്വികമായിട്ടുള്ള ഗുണത്തിൽ. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോണത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കാൻ നമ്മൾ ട്രൈ ചെയ്യണതൊക്കെയാണ് മാക്സിമം നമ്മൾ സാത്വികപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാം. അപ്പൊ പറയാണ് ഈ 3 ഗുണങ്ങൾ അനുസരിച്ചും നമുക്ക് ഓരോ വ്യക്തിയും കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അവർ ഉപയോഗിക്കുന്ന ഭക്ഷണം ഉപയോഗിക്കൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് സൈക്കോളജി വരെ അതില് നമുക്ക് സൈക്കോളജി പഠിക്കാനല്ല, പക്ഷെ ഇങ്ങനെയാണ് നമ്മൾ ഇത് പറയുന്നത്. എന്തിനാണ്? നമ്മളിലുള്ള സ്വഭാവം എന്താണ് നമ്മൾ മനസ്സിലാക്കി നമ്മൾ അത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കാം. അതാണ് ഇതിന്റെ ഉദ്ദേശം തന്നെ. അടുത്ത ശ്ലോകം. ആയുർസത്ബലരോഗ സുഖപ്രീതി വിവർത്തന രസ്യ സ്നിഗ്ധസ്ഥിത ഹൃദ്യ ആഹാരം സാത്വിക പ്രിയ. നീയ ഗുണങ്ങളെ നമ്മൾ പറഞ്ഞു അല്ലെ, ആഹാരങ്ങള്, യജ്ഞങ്ങള്, തപസ്, ദാനം, 4 സെക്ഷൻ പറഞ്ഞു. ഈ 4 സെക്ഷനിലും ഓരോ ഗുണമുള്ളവർ, അതായത് സാത്വിക ഗുണമുള്ളവർക്ക് എന്താണ് സംഭവിക്കുക? അപ്പൊ ഭക്ഷണത്തിന്റെ കാര്യം പറയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ പറയണത്? സാത്വിക ഗുണമുള്ളവർ അവരെ ഇഷ്ടപ്പെടുന്ന ആഹാരം എന്ന് പറഞ്ഞത് ദീർഘായുസും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സമൃദ്ധിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും നിരത്നവും ആസ്വാദ്യകരമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വിക സ്വഭാവികളുടെ ഭക്ഷണ രീതിയാണ് പറയുന്നത്. അവർക്ക് എന്താണ്? അവർ കഴിക്കുമ്പോൾ ഭക്ഷണം അവരെ അത് ചിന്തിക്കും. വെറുതെ വാരി വലിച്ച് കഴിക്കാന്നല്ല, അത് എന്തിനാണ് കഴിക്കുമെന്ന് ചിന്തിക്കും. അത് ദീർഘായുസ് കിട്ടുന്നതാണോ, ശരീരത്തിന് ഉപകാരമുള്ളതാണോ, അത് എനിക്ക് സന്തുഷ്ടി കിട്ടുന്നതാണോ, അല്ലെങ്കിൽ എനിക്ക് ടേസ്റ്റ് ഉള്ളതാണോ, ഇതൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും ആ ഭക്ഷണം ആര് സാത്വികര് സ്വീകരിക്കുക. അതാ പറയുന്നത്. അതാണ് സാത്വികരെ ഭക്ഷണ രീതി പറയാണ്. അടുത്തത് രജസ്സുള്ള വ്യക്തികളെ പറയാണ്. കത്മള ലവണ തൃഷ്ണ തൃഷ്ണാരൂഷ വിദാഹിന ആഹാര രാജസസൃഷ്ടു ദുഃഖ ശോകമയാപ്രദ. കയ്പ്, പുളിപ്പ്, ഉപ്പ്, രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ്വഭാവികൾ ഇഷ്ടപ്പെടും. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. അപ്പൊ രാജസ സ്വഭാവമുള്ളവരുടെ ഭക്ഷണ പദാർത്ഥങ്ങളെ പറ്റിയാണ് പറയുന്നത്. അവർക്ക് ഇഷ്ടപ്പെടുന്നത് കയ്പ്, പുളിപ്പ്, ഉപ്പ്, രസം അങ്ങനത്തെ ഭക്ഷണ രീതികളായിരിക്കും അവർക്ക് കൂടുതലായി ഇഷ്ടപ്പെടാം. അതെന്താണ്? കൂടുതൽ രോഗങ്ങൾക്കും ഒക്കെ വഴിവെക്കുന്നു പറയുന്നു. അടുത്തത് യാതയാം ഗതാരസം ഭൂതി പരിഷിതം ചായതി ഉച്ഛിഷ്ടമഭിചാമേദ്യം ഭോജനം താമസപ്രിയ. ഈ താമസപ്രിയർക്കുള്ള ഭക്ഷണ രീതി എന്ന് പറയുന്നത് 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സാധാരണ രീതിയിൽ പറയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് താമസ രീതികൾക്ക് എന്തെന്ന് പറഞ്ഞു വെച്ചാൽ ദുർഗന്ധം, വളരെ മുന്നേ പാകം ചെയ്ത ഭക്ഷണങ്ങള്, അങ്ങനത്തെ ഒക്കെ ഉള്ള രീതികൾ, അങ്ങനത്തെ ഒക്കെ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോ എല്ലാവരും ഫ്രിഡ്ജ് എടുത്തിട്ട് പുറത്ത് കളയേണ്ടി വരും ഇത് കേൾക്കുമ്പോ അല്ലെ. ഹരേ കൃഷ്ണ. ഇത് 3 മണിക്കൂറല്ല, നമ്മള് 30 മണിക്കൂറായിരിക്കും നമ്മളെ അല്ലെ ജനറലായിട്ട്. 3 മണിക്കൂറല്ല നമ്മുടെ കാൽക്കുലേഷൻ അല്ലെ. അതെന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാം. അല്ലാതെ നമുക്ക് പ്രാക്ടിക്കൽ ആക്കാൻ പറ്റിയില്ലെങ്കിൽ കുറേയെങ്കിലും നമ്മൾ ശ്രമിക്കുക. അപ്പൊ അതില് പറയുന്നത് നമ്മളെ ഭക്ഷണ രീതിന്റെ പ്രഭാസമയ ഭക്ഷണങ്ങൾ എന്തൊക്കെ കഴിക്കണം എന്നൊക്കെ ഇതില് ഭാവാർത്ഥത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. ആയുസ്സും മനഃശുദ്ധിയും കായബലവും വർദ്ധിപ്പിക്കലാണ് ആഹാരത്തിന്റെ ഉദ്ദേശം. നമ്മൾ ആഹാരം കഴിക്കുന്നത് നമ്മുടെ നാവിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ ആയുസ് കൂട്ടാ അല്ലെ, ശക്തി നമ്മുടെ ആയുസ് കൂട്ടണം. അത് നമ്മുടെ ലക്ഷ്യമാണ് അല്ലെ. ആയുസ്സും പിന്നെ മനഃശുദ്ധി ഉണ്ടാക്കുക, കായബലം വർദ്ധിപ്പിക്കുക. ഈ ലക്ഷ്യങ്ങളാണ് നമ്മൾ എന്താണ് ആഹാരത്തിന് കൊടുക്കുന്നത്.
അതിനു വേണ്ടി തന്നെ പണ്ട് തന്നെ അതിനുപയോഗിച്ചിരിക്കുന്ന ആഹാര രീതികൾ പറഞ്ഞിട്ടുണ്ട്. പാല്, പിന്നെ അരി, ശർക്കര, ഗോതമ്പ്, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ദീർഘായുസ്സും ആരോഗ്യത്തിനും ഏറ്റവും ഉതകുന്ന ഭക്ഷണങ്ങൾ എന്ന നിലയിൽ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ശരിക്കുള്ള കാര്യമാണ്. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കണം. പിന്നെന്താണ്? മാംസം, മദ്യം തുടങ്ങിയ അസംസ്കൃത ഭക്ഷ്യപദാർത്ഥങ്ങൾ വളരെ വ്യത്യസ്തമാണ് സാത്വികമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ. സത്യപദാർത്ഥം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ മദ്യം, അതുപോലെ തന്നെ അങ്ങനത്തുള്ള സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതാണ്. അപ്പൊ അത് ഞാൻ പറഞ്ഞത് നമുക്ക് പെട്ടെന്ന് അത് പറഞ്ഞു തന്നപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് ഇപ്പൊ നമ്മൾ നാട്ടിൽ പലരും അത് ഉപയോഗിക്കുന്നവരായിരിക്കും, പ്രത്യേകിച്ച് മത്സ്യം അല്ലെ, നമ്മുടെ ജനറൽ ആയിട്ടുള്ള ഒരു കോമൺ കാര്യമാണത്. അപ്പൊ അത് ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ലെങ്കിലും ജനറൽ ആയിട്ട് പതുക്കെ അത് സ്റ്റോപ്പ് ചെയ്ത് അതിന്റെ ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അല്ലെങ്കിൽ കുറച്ച് കളയുമ്പോ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അതിനായിട്ട് ഒരു ഇത് വന്നിട്ടുണ്ടാവും, അത് കാരണം ഉണ്ടാവും. അപ്പൊ ഒറ്റയടിക്കല്ല, പതുക്കെ ഗ്രാജുവലായിട്ട് അതിന്റെ ആൾട്ടർനേറ്റീവ് ഫുഡ്സുകൾ എടുത്ത് വെച്ച് വരുമ്പോൾ കുറച്ച് കളയുമ്പോൾ അതിന്റെ ഇത് മാറ്റും. അല്ലെ ഒറ്റയടിക്ക് അന്ന് പറഞ്ഞു ഇത് കഴിഞ്ഞു ഇതിലുണ്ട് അത് കാരണം സ്റ്റോപ്പ് ചെയ്ത് ചെയ്യണ്ട. അതിനേലും ഇമ്പോർട്ടൻസ് അത് സ്റ്റോപ്പ് ചെയ്യലും ഇമ്പോർട്ടൻസ്, അതിനേലും ഇമ്പോർട്ടൻസ് എന്താണ്? അതിനേലും ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണ്? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻസ്? നാമജപം അല്ലേ? വളരെ സിമ്പിൾ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് എന്താണ് സസ്യാഹാരി ആവാ, അഹിംസാവാദി അല്ല ഇമ്പോർട്ടൻസ്. ഏറ്റവും ഇമ്പോർട്ടൻസ് ഭക്തനാവാനാണ് ശ്രമിക്കാൻ പറയുന്നത്. ഭക്തനാവുമ്പോ ഇതൊക്കെ തന്നെ പോകും. പക്ഷെ ഇത് പറഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. ഇത് പറഞ്ഞപ്പോ ഇങ്ങനത്തെ ഒരു ക്ലാസ്സിൽ ഇത് പറഞ്ഞത് പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അത് ഒരു കഥ. ഹരേഷ്ണ ഇങ്ങനത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മള് എല്ലാവരും മത്സ്യം മാംസമൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവുമല്ലോ ഓട്ടോമാറ്റിക്കായി. അപ്പൊ ഇങ്ങനെ പറയാണ്, നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, കാരണം നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കാൻ അതിന്റെ ഇമ്പോർട്ടൻസ് കുറയും എന്ന് പറഞ്ഞു. സാധാരണ രീതിയിൽ നമുക്ക് അതിനുള്ള ഇമ്പോർട്ടൻസ് കുറയും. അപ്പൊ ഒരു പ്രഭു പറഞ്ഞ എന്താണെന്ന് അറിയാം? എന്തായിരിക്കും ആ പ്രഭു പറഞ്ഞിട്ടുണ്ടാവാ? ആ പ്രഭു പറയാ, ആരെങ്കിലും പറയാനുണ്ടോ? കഴിച്ചുകൊണ്ട് നാമം ജപിക്കുക. അതുമല്ല, അതും വീണ്ടും സഹിക്കാന്ന് വയ്ക്കുക. അത് പിന്നെ ഓപ്ഷൻ ആണ് നമുക്ക്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, നാമം ജപിക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. അത് നമ്മൾ ജനറൽ ആയിട്ട് പോണാണ്. അത് നമുക്ക് അക്സെപ്റ്റബിൾ ആണ് ആ പോയിന്റ്. അതെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മുടെ ക്ഷേത്രങ്ങളിൽ പോകേണ്ട നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവും, പിന്നെ ക്ഷേത്രങ്ങളിൽ പോണ ദിവസം ഉപയോഗിക്കില്ല. അതൊക്കെ നോർമലുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നമുക്കൊരു മെയിൻ ആയിട്ടുള്ള ദിവസങ്ങളുണ്ട്, ജന്മാഷ്ടമി അങ്ങനത്തെ ദിവസങ്ങൾ ഉപയോഗിക്കില്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്ക് ജനറൽ ആയിട്ട് ഇടാണ്ട്. ഈ വ്യക്തി അതും കൂടെ അല്ല പറഞ്ഞത്. എന്തായിരിക്കും? അതിന് പറഞ്ഞു നമ്മുടെ ഗ്രൂപ്പിൽ പല വ്യക്തികളുണ്ട്, നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. പറഞ്ഞത് ഇത്രേ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ ഞാൻ നാമം ജപിക്കൂല. മനസ്സിലായ? ഹരേ കൃഷ്ണ. കൃഷ്ണ മനസ്സിലായില്ലേ പോയിന്റ്? അതാണ് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റും. അതാണ് പറഞ്ഞത്. അതിന് സാത്വിക ഗുണം, താമസ ഗുണമുള്ളവരുടെ, അത് ഈ പോയിന്റ് പറഞ്ഞ 10ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞാണ് താമസ ഗുണമുള്ളവർക്ക് ഇഷ്ടപ്പെടാ അതായിരിക്കും. മനസ്സിലായില്ലേ? അത് അതിൽ പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ. അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് അതായിരിക്കും. അപ്പൊ അത് പറഞ്ഞു തന്നപ്പോ ഞാനത് പറഞ്ഞു മാത്രേ ഉള്ളൂ. അതാണ് ആഹാരത്തിന് ദുർഗന്ധം ഉണ്ടാകും. താമസ സ്വഭാവികൾ ആകർഷിക്കുന്നതും സാത്വികർക്ക് വെറുപ്പും ഉണ്ടാക്കുന്നതാണ് ഈ ഗന്ധം. മനസ്സിലായ? അപ്പൊ അതാണ് അതിന്റെ വ്യത്യാസങ്ങൾ. 11ാമത്തെ ശ്ലോകം. അഫലാകാംക്ഷഭിയജ്ഞോ വിധിനിഷ്ഠയ ഇച്ഛതേ യഷ്ടാവ്യമേദിനാമന സമാദായ സാത്വിക. യജ്ഞങ്ങളിൽ വെച്ച് ബലോദശം ഇല്ലാതെയും സശ്രദ്ധം വേദവിധി പ്രകാരവും കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം എത്ര സാത്വികം. അപ്പൊ ആദ്യത്തെ കഴിഞ്ഞ ആഹാരങ്ങൾ പറ്റി കഴിഞ്ഞു. 3 തരം ആഹാര രീതിയുണ്ട്: സാത്വികം, രാജസ്യം, താമസികം ഒക്കെ കഴിഞ്ഞു. ഇനി യജ്ഞങ്ങൾ, നമ്മളെ ജനറൽ ആയിട്ട് പറഞ്ഞ പൂജകൾ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന പൂജകൾ എന്ന് പറയാം, യജ്ഞങ്ങൾ എന്ന് പറയുമ്പോ അതെന്താണ്? അത് ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളെങ്ങനെ ഒരു പൂജ, നമ്മുടെ നാട്ടിൽ എങ്ങനെ നമ്മൾ പൂജ കഴിച്ചാൽ എന്താ നമ്മുടെ ഉദ്ദേശം? എന്താണ് നമ്മൊരു പൂജ ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ ചിന്തിക്കുക? ക്ഷേത്രത്തിലാണ്, വീട്ടിലൊക്കെ നമ്മൾ പൂജ ചെയ്യിപ്പിക്കും അല്ലെ? ജനറൽ ആൾക്കാർ നമ്മളെന്താണ് ചെയ്യാ? എന്തെങ്കിലും നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് അല്ലെ ചെയ്യുക അല്ലെ? നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹം നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മോൻ ഗൾഫിൽ പോകാൻ വേണ്ടി, അല്ലെങ്കിൽ വേറെ പഠിപ്പിന, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കും അല്ലെ? എന്തെങ്കിലും ഒരു പോയിന്റ്സ് ഉണ്ടായിരിക്കും. പക്ഷേ എന്ന് പറഞ്ഞത്, സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറഞ്ഞത് ബലോദ്ദേശം ഇല്ലാതെ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കരുതെന്നാ പറയുന്നത്.
വേദത്തിന് പറഞ്ഞിട്ടുള്ള പോലെ ആ വിധി പ്രകാരം നമ്മൾ ചെയ്യാന്നല്ലാതെ ഞാൻ ഇത് ചെയ്തതിന് കച്ചവടം നടക്കാൻ പാടില്ല. അങ്ങനെ അത് കർത്തവ്യബോധത്തോടെ അതെന്റെ കർത്തവ്യമാണ് എന്ന ബോധത്തോടെ ചെയ്യുന്നതാണ് സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. കാരണം നമ്മള് ക്ഷേത്രങ്ങളിൽ പോകുന്നത് ഭഗവാനെ വന്ദിക്കാനും പൂക്കളും ഭക്ഷ്യങ്ങളും സമർപ്പിക്കാനും വേണ്ടിയാണ്. ഈശ്വരന് ധനത്തിന് വേണ്ടി മാത്രം അമ്പലത്തിൽ പോകേണ്ടതില്ല. ഈശ്വര ആരാധനയ്ക്ക് വേണ്ടി. അതായത് നമ്മള് ഭഗവാന്റെ അടുത്ത് പോണത് ഭഗവാൻ അതിൽ നിന്നും ഫലം പ്രതീക്ഷിക്കാതെ ആയിരിക്കണം ഭഗവാന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഭഗവാനെ വന്ദിക്കാണെങ്കിലും ഭഗവാന് പൂക്കൾ അർപ്പിച്ചാൽ ഞാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്തല്ലോ ഭഗവാൻ എനിക്ക് അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അതാണ് സാത്വികമായിട്ടുള്ള യജ്ഞം. അതായത് നമ്മൾ ക്ഷേത്ര ദർശനത്തിൽ നമ്മൾ ഓരോ വഴിപാടുകൾ ഇങ്ങനെ ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ടാവും അല്ലെ, ഇന്ന വഴിപാടിന് ഇന്ന ഗുണം, ഇന്ന വഴിപാടിന് ഇന്ന ഗുണം. അപ്പൊ നമ്മളിങ്ങനെ നോക്കും ഏതാണ് എന്റെ പ്രശ്നം, എന്നിട്ട് ആ വഴിപാട് നമ്മൾ ചെയ്യും അല്ലെ. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഭഗവത് പൂജനത്തിന് വേണ്ടി മാത്രമാണ് ക്ഷേത്ര ദർശനം. അത് ഒരാളെ സാത്വിക ഗുണസ്ഥനാക്കും. ഇപ്പൊ ക്ഷേത്രങ്ങളിൽ പോകുന്നത് നമ്മൾ ഭഗവാനെ പൂജിക്കാൻ, ഭഗവാൻ പൂജനത്തിന് വേണ്ടിയുള്ള ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പ്രാക്ടിക്കലാക്കാൻ പറ്റില്ല, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇതാണ് സത്യം. ക്ഷേത്രങ്ങളിൽ പോകുന്നത് ഭഗവാനെ കാണാൻ വേണ്ടിയാണ്, ഭഗവാന് വേണ്ടി പൂജകൾ അർപ്പിക്കാൻ, ഭഗവാന് പൂക്കൾ അർപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഈ അവസ്ഥയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതിൽ നിന്ന് ഫലം ഒന്നും പ്രതീക്ഷിക്കരുത്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി അവിടെ ഇരിക്കുന്ന ആ വ്യക്തിനെ നമ്മൾ കാണാൻ പോണ പോലെ തന്നെ അല്ലെ. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിനെ കാണാൻ പോകുമ്പോ നമ്മളെന്താണ് അവരൊക്കെയൊന്നും നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കാനല്ലല്ലോ പോണത്, നമ്മൾ ആ വ്യക്തിനെ കാണാനല്ല പോണത്. ആ അവസ്ഥ പോലെ തന്നെ ആയിരിക്കണം. ഭഗവാന് നമ്മൾ അത്ര ബന്ധമുണ്ട്. അപ്പൊ ഭഗവാനെ പോയി കാണണം, ഭഗവാന് വേണ്ടി കാര്യങ്ങൾ ചെയ്യണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതാണ് സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. അഭിസന്ധായ തു ഫലം ദംദഭാർത്തി ചെയ്വായത് ഇച്ഛേതി ബദ്ധശ്രേഷ്ഠ യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്ന് പറയും, അല്ലയോ ബദ്ധശ്രേഷ്ഠ. അപ്പൊ എന്താണ്, നമ്മള് എന്തെങ്കിലും പ്രയോജനത്തിനാണ് വേണ്ടി ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ആ യജ്ഞം എന്തായി രാജസ്യമായിട്ടുള്ള യജ്ഞമായിട്ടാണെന്ന് പറയും, രാജസ്യമായിട്ടുള്ള യജ്ഞമായിട്ട് മാറാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകം. വിധിഹീനാമദൃഷ്ടാനാം മന്ത്രഹീനമദർശിനം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധി അനുസരിക്കാത്തതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരികൾക്ക് ദക്ഷിണ എന്നിവ കൊടുക്കാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമാണ്. നമ്മളെന്നിട്ട് ഇതിൽ ചെയ്യരുത്. എന്നാണ് വിധി പ്രകാരമല്ല. അത് മന്ത്രോച്ചാരണങ്ങൾ കറക്റ്റായിട്ട് ചൊല്ലണം. പിന്നെ പ്രസാദം, നമ്മളൊരു പൂജ ചെയ്യണമെങ്കിൽ ക്ഷേത്രത്തിലാണെങ്കിൽ അവിടെ പ്രസാദം വിതരണം ചെയ്യണം, മന്ത്രങ്ങൾ ഉച്ചരിക്കണം, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കണം. വിശ്വാസമില്ലാതെ ചെയ്യരുത്. വിശ്വാസമില്ലാതെ എനിക്ക് വേണ്ടിയല്ല, സാധാരണ രീതിയിൽ പറയില്ല, അത് മാതാജിക്കുമാർക്ക് വേണ്ടി ചെയ്യുന്നു പറയും, പ്രഭുക്കന്മാർ പറയും എനിക്കൊന്നും ഇതിൽ വിശ്വാസമില്ല, അവൾക്കാണ് വിശ്വാസം എന്ന് പറയും അല്ലെ. അങ്ങനെ ചിന്തിച്ചാൽ തന്നെ നമ്മള് അതെന്താണ് തമോ ഗുണമുള്ള യജ്ഞമായി മാറി എന്നാ പറയുന്നത്. അതുകൊണ്ട് ഒരു കാര്യമില്ല, അത് തമോ ഗുണത്തിലേക്ക് പോയി എന്ന് പറയും. അതിനെ തിരിച്ചും പറഞ്ഞവരുണ്ടാവും, അല്ലെങ്കിൽ കുടുംബത്തിനെ പറ്റി പറയുന്നവരുണ്ടാവും, അവരങ്ങനെയാണ്, നമ്മൾ അതിൽ അങ്ങനെ പലതും പറഞ്ഞേക്കാം. ഇതൊക്കെ തമോ ഗുണത്തിലേക്കാണ് പോണെന്ന് പറഞ്ഞത്. അങ്ങനത്തെ യജ്ഞം കൊണ്ട് യാതൊരു കാര്യമില്ല. ജനങ്ങൾ ധനസമ്പാദനായി ചില ദേവന്മാരൊക്കെ ആരാധിക്കും, അതൊക്കെ തെറ്റാണെന്ന് പറയണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാൻ അല്ലാതെ അറിയാം, നമ്മളെ ഭാഷയിൽ പറഞ്ഞു അല്ലാതെ അറിയാം ഭഗവാൻ. അപ്പൊ എന്താണ്, ഭഗവാനെ സ്നേഹിക്കാൻ പഠിക്കുക. അതാണ് ചുരുക്കി പറഞ്ഞത്. അതാണ് സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. ദേവദിജ കുരു പ്രാജ്ഞാ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിസം ച ശരീരം തപ ഉച്ചതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, അധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരമായിട്ടുള്ള തപസ് എന്ന് പറയുന്നു. അപ്പൊ രണ്ട് കാര്യം നമ്മൾ പഠിച്ചു. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തപസ്. നമ്മൾ പറഞ്ഞ ആഹാരത്തിനെ പറ്റി പറഞ്ഞു, പിന്നെ യജ്ഞത്തിനെ പറ്റി പറഞ്ഞു, ഇനി തപസ്സിനെ പറ്റി പറഞ്ഞു. ഈ തപസ് തന്നെ 3 വിധത്തിലുണ്ടെന്നാ പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞത് ശരീരം കൊണ്ടുള്ള തപസ്. ശരീരം കൊണ്ടുള്ള തപസ് എന്ന് പറയുമ്പോഴാണ് നമ്മളെ ആത്മീയ ആചാര്യന്മാരൊക്കെ നമ്മൾ എന്താണ് ആരാധിക്കുക അല്ലെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ഭഗവാനെയും ബ്രാഹ്മണന്മാരെയും
അധ്യാത്മ ആചാര്യന്മാര്, മാതാപിതാക്കൾ, അങ്ങനെ ഉന്നത വ്യക്തികളെ ആരാധിക്കാം. പിന്നെ ദേഹശുദ്ധി, ശരീരം ശുദ്ധീകരിക്കുക, ലളിതമായിട്ടുള്ള ജീവിതം, ബ്രഹ്മചര്യം, അഹിംസ, അല്ലെ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ അഹിംസ, അതൊക്കെ അങ്ങനെയുള്ള തപസ്സിന്. അപ്പൊ എന്താണ്, നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കുകയാണ്, അല്ലെ. പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ ആഗ്രഹമില്ലെങ്കിൽ കൂടിയും പേഴ്സണലായിട്ട് നമ്മൾ അത് ചെയ്യണം. അതാണ് തപസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെ. തപസ് എന്ന് പറഞ്ഞതാണ് നമുക്ക് മുഴുവനായിട്ട് അതിലേക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവില്ല. മനസ്സ് അത് ചെയ്യാൻ ആഗ്രഹിച്ചില്ലെങ്കിലും നമ്മൾ ശരീരം കൊണ്ട്, മനസ്സ് ഉപയോഗിച്ച് ശരീരം കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് തപസ് എന്ന് പറഞ്ഞത്. അതെന്ന് പറഞ്ഞത് പറയായിട്ട് കാരണം വെച്ചാൽ ഈശ്വരനെയും മറ്റ് ദേവന്മാരെയും വിശിഷ്ട ബ്രാഹ്മണരെയും അധ്യാത്മ ഗുരുവിനെയും മാതാപിതാക്കളെയും വേദജ്ഞാനമുള്ള ഏവരെയും ആദരിക്കുക, അഥവാ ആദരിക്കാൻ ശീലിക്കുക. അതാണ് പറഞ്ഞത്. ആദരിക്കുക എന്ന് പറയുന്നത് നമ്മളെ കടമയാണ്, അല്ലെങ്കിൽ ശീലിച്ചിരിക്കണം. അത് നമ്മുടെ കടമയാണെന്ന് പറഞ്ഞത്. പിന്നെ നമ്മളെ പെരുമാറ്റത്തിൽ എന്താണ് സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയുമ്പോ പെരുമാറ്റത്തിൽ ആളിത്തം പുലർത്തണം. നമ്മള് ദേഹവിധമല്ലാത്ത ഒരു കർമ്മവും ചെയ്തുകൂടാ. വൈവാഹിക ജീവിതത്തിനപ്പുറത്തുമുള്ള ലൈംഗിക ബന്ധം പുലർത്താൻ പാടില്ല. വൈകാമ ലൈംഗിക ബന്ധം മാത്രമേ, വിവാഹം കഴിച്ചിട്ട് ലൈംഗിക ബന്ധം മാത്രമേ നമുക്ക് വിധിച്ചിട്ടുള്ളൂ. ഇങ്ങനെയാണ്, ഇതിനെയാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ രീതിയിൽ ഗൃഹസ്ഥരെ സംബന്ധിച്ചുള്ള ബ്രഹ്മചര്യത്തെ പറ്റിയാണ് പറഞ്ഞത്. ഈ വിവരിച്ചാണ് ശാരീരമായിട്ടുള്ള തപസ്സുകൾ എന്ന് പറയാണ്. അപ്പൊ ശാരീരമായിട്ടുള്ള തപസ്സിനെ പറ്റി പറഞ്ഞു. ഇനി അടുത്തത് അനുദേകരം വാക്യം സാത്തി പ്രിയഹിതം ഛായത് സാധയ്യഭ്യാസനം ചെയ്വ വാഗ്മയം തപ ഉച്ചതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരമായ സംഭാഷണവും പതിവായുള്ള വേദോച്ചാരണമാണ് വാഗ്മയമായ തപസ്, വാക്കുകൊണ്ട് ഉള്ള തപസ്. അപ്പൊ അവിടെ പറയുന്നത് എന്താണ്, നമ്മൾ സംസാരിക്കുമ്പോൾ അത് സത്യം ആയിരിക്കണം, പ്രയോജനകരങ്ങൾ ബളബള അത് നിർത്തണം. അതായത് അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം എന്നാ പറയുന്നത്. പിന്നെ കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും, അല്ലെ, ഹിതകരവുമായിട്ടുള്ള, എല്ലാവർക്കും സന്തോഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. പിന്നെ പതിവായിട്ട് മന്ത്രോച്ചാരണങ്ങൾ നമ്മൾ കൂടുതലിൽ നിന്ന്, അതാണ് നമ്മളിപ്പോ നാമജപം 16 മാല നാമ ജപിക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2 മണിക്കൂർ. അതായത് നമ്മളെ കണക്കനുസരിച്ച് ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 8 മണിക്കൂർ നമ്മൾ ഉറങ്ങാൻ പോയി, ജനറൽ ആയിട്ട് പറയുമ്പോൾ, അല്ലെ. 24 മണിക്കൂറിൽ ഒരു 5-6 മണിക്കൂർ നമ്മളെ അനാവശ്യമായിട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു 2 മണിക്കൂർ, 1.5-2 മണിക്കൂർ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നാമം ജപിച്ചിട്ടുണ്ട്. അത് കമ്പൽസറിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അങ്ങനെ അതിനെയാണ് വാഗ്മയം എന്ന തപസ് എന്ന് പറഞ്ഞത്. അപ്പൊ വാഗ്മയമുള്ള തപസ്സിലേക്ക് ശ്രമിക്കുക. അതായത് മറ്റുള്ളവർക്ക് പ്രയോജനകരമായിരിക്കണം നമ്മളെ സംസാരങ്ങള്, ഹിതകരമായിരിക്കണം, പതിവായിട്ട് വേദമന്ത്രങ്ങൾ ഉരുവിടണം. അതാണ് വാഗ്മയമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞത്. അപ്പൊ അത് തപസ് എന്ന് പറയുന്നത് നമ്മൾ നാവിന്റെ പ്രവണത എന്തും സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അല്ലെ. മൈക്കൊന്ന് കൊടുത്താൽ മതി എന്നുള്ള അവസ്ഥയാണ് നമ്മളെ. അത് സ്റ്റോപ്പ് ചെയ്യാം. അതൊരു തപസ് തന്നെയാണ്. പിന്നെ മനപ്രസാദ സൗമൃതം മൗനമാത്മവിനിഗ്രഹ ഭാവ സംശുദ്ധിരീതേ തപോ മാനസമുച്യതേ. സമൃദ്ധി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവയെ മാനസികമായിട്ടുള്ള തപസ്സിൽപ്പെടുന്നു. മാനസികമായിട്ടുള്ള തപസ് പറയുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മളെ സ്വഭാവശുദ്ധി, സൗമ്യത, മൗനം, അല്ലെ, അനാവശ്യമായിട്ടുള്ള സമയത്ത് സംസാരിക്കാതിരിക്കുക. ഇതൊക്കെ എന്താണ് മാനസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അതിനൊരു ഉദാഹരണങ്ങൾ പറയുന്നതാണ് ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള വിരക്തി, മാനസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്, അല്ലെ. നമ്മൾ ചില ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും അതിനെ വേണ്ടാന്ന് വെക്കുക മനസ്സുകൊണ്ട്, അതിനെയാണ് നമ്മൾ പറഞ്ഞത് മാനസികമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞു. നമ്മൾ എന്താണ് കൂടുതലും ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുപോവാം. അപ്പൊ എന്താണ്, അത് നമുക്ക് ആദ്യം പറ്റൂല. അതാണ് തപസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മള് ഉള്ളിൽ ഭഗവാനിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിനെന്ത് പറയാ, മാനസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. ശ്രദ്ധയാ പരയാ ദത്തം തപസ്തദ ത്രിവിധം നരേ
അഫലാകാംക്ഷിർയുക്തേ സാത്വികം പരിചർഷതേ. ഈ 3 വിധം തപസ്സും അധ്യാത്മ വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടിയും അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയുന്നു. അപ്പൊ നമ്മളെ ഈ 3 വിധം, അതായത് വാക്കുകൊണ്ടായാലും മനസ്സുകൊണ്ടായാലും ശരീരം കൊണ്ടായാലും ഈ 3 വിധം തപസ് നമ്മൾ എങ്ങനെയാണ് പരമപുരുഷന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചു പോന്നാൽ, അനുഷ്ഠിച്ചു പോന്നാൽ, നമ്മളെ ചിന്തയും പ്രവൃത്തിയും ശരീരവും എല്ലാതും ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു പോന്നാൽ അതിനെ സാത്വികമായിട്ടെന്ന് പറയാം. സാത്വികമായിട്ടുള്ള തപസ് എന്ന് നമുക്ക് പറയാം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. സത്കാരണമാന പൂജാർത്ഥം തപോതംബേന ചൈവായത് ക്രിയതേ തദ്വിഹിത പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധന നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണിത്. പിന്നെ ഇത് തന്നെ നമുക്ക് എന്തിനു വേണ്ടി ഉപയോഗിക്കാം? നമ്മളെ ബഹുമതിക്ക് വേണ്ടിയൊക്കെ ഇങ്ങനത്തുള്ള പല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടൊക്കെ നമ്മളെ ബഹുമതിക്ക് വേണ്ടി നമുക്ക് തപസ് ചെയ്യാം. തപസ് എന്നുള്ളത് ശരീരം, മനസ്സ് ഇതൊക്കെ നിയന്ത്രിക്കാം. എന്തിനു വേണ്ടി? നമ്മൾക്ക് വേണ്ടി മാത്രം. നമ്മളെ ചില കാര്യങ്ങൾ നടത്താൻ വേണ്ടി, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾ കാര്യമായിരിക്കും ഒരു വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷെ നമ്മൾ വളരെ സഹിച്ചിരിക്കും. എന്തിനാണ്? നമ്മളെ കാര്യം നടക്കാൻ വേണ്ടി. മനസ്സിലായി? ഈ അവസ്ഥ അതെന്ന് പറഞ്ഞ അതാണ് പറഞ്ഞ രജസ് എന്ന് പറയുന്നത്. രജോ ഗുണിക പ്രധാനികൾ അവരാണ് രജോ അതായത് രജോ ഗുണമുള്ളവരാണ്. രജോ ഗുണമുള്ള തപസ് എന്ന് നമുക്ക് അതിനെ പറയാം. അടുത്ത ശ്ലോകം. മൂഢാഗ്രാഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തഥാ പരസ്യോസ്ഥാനാർത്ഥം വാ തദാത്മസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചു അന്യരെ പരിക്കേൽപ്പിക്കാനും നശിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന തപസ് തമോ ഗുണമാണ്. അല്ലെ? അപ്പൊ അതും പറഞ്ഞു തമോ ഗുണം. ഇപ്പൊ പറയാം, നമുക്ക് തമോ ഗുണത്തിലുള്ള ദേവവിശ്വാസങ്ങളുണ്ട്. അവർ തന്നെ അതിൽ നിന്നും പലർക്കും ഉപദ്രവം ചെയ്യാന്നുള്ള ചിന്താഗതി ഉള്ളവരായിരിക്കും. ചിലർ അങ്ങനത്തെ മനസ്സിൽ അത് തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. മറ്റുള്ളവർ ഉപദ്രവിക്കണം എന്നുള്ള ചിന്താഗതിയിലുള്ളവരാ. അതേപോലെ സംസാരങ്ങൾ ഉണ്ടാവും, മറ്റുള്ളവർ ഉപദ്രവിക്കുക എന്നുള്ള സംസാരങ്ങൾ ഉണ്ടാവും. ഉള്ളിൽ അതായിരിക്കും ശരീരം. ഇങ്ങനെയുള്ളവരെയാണ് താമസികമായിട്ടുള്ള ഗുണമുള്ളവർ. അല്ലെങ്കിൽ തപസ്, അവരെ തപസ് എന്തിനു വേണ്ടിയിട്ടുള്ള മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാവാനുള്ളവരായിരിക്കും. അവരെ തപസ്സിനെയാണ് പറഞ്ഞത് എന്തുകൊണ്ടാണ് താമസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. അതിന് ഉദാഹരണം തന്നെ പറഞ്ഞു ഹിരണ്യകശിപു. അല്ലെ? ഹിരണ്യകശിപുവിന്റെ എന്താ പറയുന്നത്? ഹിരണ്യാക്ഷനും ഹിരണ്യകശിപു. ഹിരണ്യകശിപു എന്ത് പറയണ ചോദിച്ചത് ബ്രഹ്മാവിനോട്? ഹിരണ്യകശിപു ഓർമ്മയുണ്ടോ? ആരെങ്കിലും അറിയാം? ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു പറഞ്ഞിട്ടില്ല നമ്മള്? ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു. ഹിരണ്യകശിപു എന്ത് പറയാണ് ബ്രഹ്മദേവനോട് ചോദിച്ചത്? ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപുല് എന്ത് പറയാണ് ചോദിച്ചത്? ഹിരണ്യകശിപിനെ വധിക്കുന്നത് ആരാണ്? വധിക്കുന്നത് ആരാണ്? ഹിരണ്യകശിപിനെ വധിക്കുന്നത് ആരാണ്? നരസിംഹ ഭഗവാൻ. അല്ലേ? അപ്പൊ ഹിരണ്യകശിപ് എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? എന്നെ ഭൂമിയിലോ പാതാളത്തിലോ അകത്തോ പുറത്തോ രാത്രിയോ പകലോ ഒന്നും വധിക്കരുത്. പാടില്ല. ഓക്കെ. അപ്പൊ അങ്ങനെ വധിക്കാൻ പാടില്ല. അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ ഒരു വരം ഹിരണ്യകശിപ് ചോദിക്കാൻ കാരണം? അങ്ങനെ ആരും അയാൾക്ക് ഒരിക്കലും മരണം ഇല്ലാതിരിക്കാൻ. മരണം ഇല്ലാതിരിക്കും. അപ്പൊ ചോദിച്ച വരം എന്താണ്? മരണം ഇല്ലാത്ത രീതിയിൽ. അതായത് മരണം എന്താ ചോദിച്ച വരം എന്തായിരിക്കും? മരണം സംഭവിക്കരുത്. മരണം ഉണ്ടാവാൻ പാടില്ല എന്നല്ലേ? മരണം ഉണ്ടാവാൻ പാടില്ല എന്ന്. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞത് എന്താണ്? ഹരേഷ്ണ, ഇപ്പൊ ബ്രഹ്മാവ് എന്താ പറഞ്ഞത്? അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. മരണമില്ലാതിരിക്കട്ടെ എന്ന് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ? അങ്ങനെയല്ല. അങ്ങനത്തെ ഒരു കണ്ടീഷൻ നല്ലൊരു കഥയുണ്ട്. മരിക്കരുത്. ആരെങ്കിലും ആ കഥ അറിയാം? ജസ്റ്റ് ഒന്ന് സ്പീഡിലൊന്ന് ആരെങ്കിലും ആ കഥ ഒന്ന് പറയോ? ഹിരണ്യകശിപിന്റെ കഥ ഭാഗവതം കേൾക്കണം കേട്ടോ. ഞാൻ പറഞ്ഞു കഥ ഞാൻ ജസ്റ്റ് ഒന്ന് ഷോർട്ടായിട്ട് പറഞ്ഞുതരാം, അത്രേ ഉള്ളൂ. അതായത്
ബ്രഹ്മദേവൻ ഈ ഹിരണ്യാശിപും ഹിരണ്യകശനും ഭയങ്കര തപസ്സാ. എന്തിനാ അവരെ ലക്ഷ്യം എന്ന് പറഞ്ഞ എന്താണ്? അതാണ് പറഞ്ഞത്, നമ്മളായ തപസ് താമസ്യ ഗുണം വരുമ്പോ ലക്ഷ്യം എന്തു അത്രേ ഉള്ളൂ? മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ദേവന്മാരെ മുഴുവനും നശിപ്പിക്കുക, അതാണ് ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടി എന്താണ്? മരണം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ആര് ഹിരണ്യകശിപ് തപസ് ചെയ്യണത്. ആരടുത്ത്? ബ്രഹ്മാവിനോട്. അപ്പൊ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവിനോട് ചോദിക്കും. അപ്പൊ ബ്രഹ്മാവ് പറയും എനിക്ക് തന്നെ മരണമുണ്ട്, അപ്പൊ എനിക്ക് അങ്ങനെ തരാൻ പറ്റും. അപ്പോഴാണ് അതാണ് ഈ താമസ ഗുണമുള്ളവരുടെ പ്രത്യേകത. അപ്പൊ അവര് ചിന്തിക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ടാക്ടീസ് ആണ് ചെയ്യണത്. ഇരുട്ട് ചെയ്യാൻ പാടില്ല, മൃഗമായിരിക്കണം, അങ്ങനെ അങ്ങനെ കുറെ ഡിമാൻഡുകൾ വെക്കും. അപ്പൊ ഇതൊക്കെ ആലോചിച്ച് നോക്കാണ്. ഇങ്ങനെ അല്ലാതെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ ആർക്കും വധിക്കാൻ പറ്റില്ല. രാത്രി പാടില്ല, പകല് പാടില്ല, പുറത്ത് പാടില്ല, അകത്ത് പാടില്ല. എന്താണ് വധിക്കുന്ന? എന്താണ് ഒരു വ്യക്തി മനുഷ്യനാവാൻ പാടില്ല, മൃഗമാവാൻ പാടില്ല. അപ്പൊ മനുഷ്യന് മൃഗമല്ലാത്ത പിന്നെ വധിക്കും. ദേവനാവാൻ പാടില്ല. ഇങ്ങനെ അങ്ങനെ കണക്ക് ഇങ്ങനെ വെക്കുകയാണ്. ലാസ്റ്റ് ബ്രഹ്മാവ് സമ്മതിക്കും. ഹിരണ്യകശിപിന് വിഷ്ണു ഭഗവാനോട് കടുത്ത വൈരാഗ്യം ഉണ്ടായിരുന്നു. ഹിരണ്യാശുവിന്റെ സഹോദരനായ ഹിരണ്യാശനെ ഭഗവാൻ വിഷ്ണു വരാഹ അവതാരത്തിൽ വന്ന് വധിച്ചു. ഇതാണ് ഹിരണ്യാശുവിന് വിഷ്ണുവിന്റെ കൂടെ കടുത്ത വൈരാഗ്യം ഉണ്ടായിരുന്നു. ശരിയാ, അതുണ്ട്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് അസുരന്മാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ദേവന്മാരോട് എല്ലാവരും ദേഷ്യമാണ്. പ്രത്യേകിച്ചൊന്നും കാരണമൊന്നും വേണ്ട, മനസ്സിലായ? കാരണം അവര് ദേവന്മാരേലും കൂടുതൽ ഉന്നതിക്ക് വേണ്ടി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് അവർക്കാവില്ല. കാരണം അവര് അങ്ങനെയാണ്. താമസ രജസ് ഗുണത്തിലുള്ളവര്. അങ്ങനെ എന്താണ് ചുരുക്കി പറഞ്ഞ എത്ര ഉള്ളൂ? അങ്ങനെ ബ്രഹ്മദേവൻ കൊടുക്കാണ്, അങ്ങനെ ഭഗവാൻ വധിക്കുകയാണ്. അപ്പൊ ഇവരെ ലക്ഷ്യം എന്ന് പറഞ്ഞത് എന്താണ്? മറ്റുള്ളവർ ഉപദ്രവിക്കുക. അതിനു വേണ്ടി തപസ് ചെയ്യണം. അതിന് എത്ര 1000 10,000 വർഷമാണ് അവര് തപസ് ചെയ്തുകൊണ്ടിരുന്നെന്ന് പറയുന്നത്. ഇങ്ങനെയായിരുന്നു ഹരേഷ്ണ പ്രഭുജി, ഇങ്ങനെയായിരുന്നു വരം. മനുഷ്യനും മൃഗവും വധിക്കരുത്, പകലോ രാത്രിയോ കൊല്ലരുത്, അകത്തോ പുറത്തോ കൊല്ലരുത്, ഭൂമിയിലോ ആകാശത്തിലോ കൊല്ലരുത്, ആയുധങ്ങളോ ആയുധമില്ലാതെയോ കൊല്ലരുത്. അങ്ങനെ കുറെ ഡിമാൻഡുകൾ ഇങ്ങനെ കൊടുത്തു. ബ്രഹ്മദേവൻ അത് സമ്മതിച്ചു. പക്ഷെ ബ്രഹ്മദേവൻ എന്ത് പറഞ്ഞു? അതായത് മരണമില്ലാത്ത വരം എനിക്ക് തരാൻ പറ്റില്ല, കാരണം എനിക്ക് മരണമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി ബ്രഹ്മാവിന് മരണമുണ്ടെന്ന്. അപ്പൊ ദേവന്മാർക്ക് മരണമുണ്ടെന്ന് അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി ബ്രഹ്മദേവന് മരണമുണ്ട്. അപ്പൊ അൾട്ടിമേറ്റ് എന്താണ്? ഭഗവാൻ. അതാണ് ഭഗവാനെ നമ്മ അചിന്യം. ഭഗവാന്റെ ശക്തിയെ പറ്റി നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. എന്നിട്ട് ഭഗവാൻ വന്നത് എവിടെ നിന്നാണ്? അതായത് ഹിരണ്യാക്ഷൻ ചോദിക്കുന്നു, ഹിരണ്യകശിപു പറയുന്നുണ്ടല്ലോ അല്ലെ, തൂണിൽ നിന്ന് കളിയാക്കാണ് ശരിക്കും. ആരെ? പ്രഹ്ലാദ് മഹാരാജൻ. അപ്പൊ പ്രഹ്ലാദ് മാതാവ് ഇത്ര അടിയുറച്ച വിശ്വാസിയാണ്, ഭക്തൻ അല്ലെ. ഭക്തൻ എന്ന് പറഞ്ഞാൽ അതാണ്. സാധാരണ നമുക്ക് യുക്തിക്ക് അനുസരിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ യുക്തിക്ക് അപ്പുറമുള്ള വ്യക്തിയാണ്. അതാണ് പ്രഹ്ലാദ് മഹാരാജ് അങ്ങനെ പറയുന്നത്. ഭഗവാൻ ഭക്തൻ പറഞ്ഞത് സത്യമാക്കും. അതാണ് ഭഗവാൻ. ഭഗവാന്റെ ലക്ഷ്യം തന്നെ ഭക്തൻ പറഞ്ഞത് സത്യമാക്കണം. അതാണ് ഭക്തന്മാര് പറഞ്ഞത് സത്യമേ പറയുള്ളൂ. ഭക്തന്മാര് പറഞ്ഞത് സത്യമായി സംഭവിക്കുകയും ചെയ്യും. ആ ഒരു ഉദാഹരണമാണ്. ഭക്തൻ എന്ന് പറയുമ്പോ ആ ഭക്തൻ പറയുന്നത് സത്യം പറയുള്ളൂ. അഥവാ ഭക്തൻ അസത്യം പറഞ്ഞാൽ അത് സത്യം സംഭവിക്കാൻ പറ്റും. അതാണ് എവിടെ നിന്ന് ഇറങ്ങി വരുന്നത്? അതാണ് പ്രത്യേകത, പവർ. നമ്മൾ പറഞ്ഞില്ലേ, വാഗ്മയ തപസ് എന്നൊക്കെ പറഞ്ഞ പവർ, അസാധ്യമായിട്ട് ഗുണത്തിലേക്കുള്ള കടക്കുമ്പോഴുള്ള പ്രത്യേകതകള് അത് തന്നെയാണ്. അപ്പൊ ഇങ്ങനത്തെ ഉള്ള വ്യക്തികൾ, അസാധ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി കഠിനമായ വ്രതങ്ങളിൽ ഏർപ്പെടുന്നവർ തമോ ഗുണ സ്വഭാവികൾ തന്നെ. അതിന്റെ ഉദാഹരണം എന്ന് പറഞ്ഞത് ഹിരണ്യാക്ഷന്റെ ഹിരണ്യകശിപന്റെ ഒക്കെ കഥകൾ. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്ന് നിർത്താം. വേറെ എന്തെങ്കിലും ഞാനൊന്ന് സ്പീഡിൽ പറഞ്ഞു പോവാം, എന്നിട്ട് നമുക്ക് നിർത്താം. അപ്പൊ ഇന്ന് ശ്രദ്ധാവിഭാഗങ്ങളാണ് പറഞ്ഞത്. ശ്രദ്ധാവിഭാഗങ്ങളിൽ പറയുന്നത്, അതായത് നമുക്കറിയാം വിശ്വാസങ്ങൾ, പലതരത്തിലുള്ള വിശ്വാസങ്ങളുണ്ട് അല്ലെ. നമുക്ക് രജോ തമോ ഗുണ, അങ്ങനെ 3 ഗുണങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അതില് ഓരോരുത്തരും ഓരോ ഗുണത്തിലായിരിക്കും. ജനറൽ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടർക്കൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ രജോ പോവും, ചിലപ്പോൾ ഒക്കെ വരും. എന്നാലും ജനറൽ ആയിട്ട് വരുമ്പോ കൂടുതൽ പേര് ഒരു ഗുണത്തിലേക്ക് കൂടുതൽ അറ്റാച്ച്ഡ് ആയിരിക്കും. അപ്പൊ അവരെന്താണ്? അവരുടെ വിശ്വാസം അതിനോടായിട്ട് ബന്ധപ്പെട്ട് വരുമെന്ന് പറഞ്ഞു. പക്ഷെ അത് പരിപൂർണതയല്ല. പരിപൂർണത എന്ന് പറയുമ്പോ അതായത് സാത്വികഗുണത്തിന് ഏറ്റവും ഉയർന്ന ഗുണമായിട്ടുള്ള വിശുദ്ധ സത്വഗുണം, അതാണ് ഭാഗവതത്തില പറഞ്ഞത്. സത്വം വിശുദ്ധം വാസുദേവ ശബ്ദിതം. ആ അവസ്ഥയിലേക്ക് എത്തണം. പിന്നെ പറഞ്ഞു വരുന്നത് ഓരോരുത്തരെയും ഈ 3 ഗുണമുള്ളവരുടെയും ഭക്ഷണ രീതികളെ പറ്റിയാണ്. ഭക്ഷണ രീതികൾ ഇപ്പം സാത്വിക ഗുണമുള്ള വ്യക്തികൾ സാത്വികമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഇഷ്ടപ്പെടും. രജോ ഗുണമുള്ളവർ എന്താണ്? കയ്പ് പുളിപ്പ് അങ്ങനത്തെ ആയിരിക്കും. തമോ ഗുണമുള്ളവര്
എന്താണ് സ്വാദ് നഷ്ടപ്പെട്ട് ദുർഗന്ധമുള്ള അങ്ങനത്തെ ഭക്ഷണ പദാർത്ഥങ്ങളായിരിക്കും അവർക്ക് ഇഷ്ടപ്പെടാം. അതാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞു പിന്നെ അതിന് പൂജകൾ നമ്മൾ ചെയ്യും. യജ്ഞങ്ങളിൽ ഇതേപോലെ തന്നെ 3 തരമുണ്ട്. ആ ഓരോ യജ്ഞങ്ങൾ സാത്വികമായിട്ടുള്ള യജ്ഞം പറയുമ്പോൾ അതിൽ നമ്മൾ ഒന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ ക്ഷേത്രങ്ങളിൽ പോണത് ഭഗവാനെ കാണാനുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അതാണ് സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അത് തന്നെ രാജസ്യമുണ്ട് താമസ്യമുണ്ട്. വിശ്വാസമില്ലാതൊക്കെ ചെയ്യുമ്പോൾ അത് താമസ്യ ഗുണമായിരിക്കും. പ്രസാദ വിതരണം ഇല്ലാതിരിക്കുക, വേദങ്ങൾ അനുസരിച്ച് ചെയ്യാതിരിക്കുക, അതൊക്കെ വരുമ്പോൾ താമസികമായിട്ടുള്ള യജ്ഞങ്ങൾ ഇത് പറയുന്നത്. പിന്നെ അതിൽ തന്നെ പറഞ്ഞാണ് നമ്മൾക്കറിയാം 3 ഗുണങ്ങളിൽ വരുമ്പോൾ തന്നെ സാത്വഗുണമുള്ളവർ ദേവന്മാരെയും പിന്നെ രാജസ്യ ഗുണമുള്ളവർ അസുരന്മാരെയും അതേപോലെ തന്നെ അടുത്ത താമസ്യ ഗുണമുള്ളവർ പ്രേതഭൂത പിശാച് അങ്ങനത്തെ ഉള്ളവരൊക്കെ ആയിരിക്കും മീൻസ് പൂജിക്കുക എന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അടുത്തത് പറഞ്ഞത് ഇതിനെപ്പറ്റി പറഞ്ഞ എന്താ പറയുക, വാക്ക്, ശരീരം കൊണ്ടുള്ള തപസ്. അപ്പൊ എന്താണ് നമ്മള് ആധ്യാത്മികാചാര്യന്മാര് ഭഗവാനൊക്കെ നമ്മൾ എന്താണ് അവരൊക്കെ നമ്മൾ എന്താണ് പ്രണമിക്കും അല്ലെ. അതൊക്കെ നമ്മളെ ആവശ്യമാണ്. അതൊക്കെ ശരീരം കൊണ്ട് ചെയ്യണതാണ്. അതൊക്കെ ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. സംഭാഷണം എന്ന് പറയുമ്പോഴും ഇതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള സംസാരങ്ങൾ, അതൊക്കെയാണ് വാഗ്മയമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. പിന്നെ മനസ്സുകൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക. അതേപോലെ തന്നെ ഇന്ദ്രിയങ്ങൾ നമ്മളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടാക്കുക. ഇതൊക്കെ എന്താണ് മാനസികമായിട്ടുള്ള തപസ് എന്ന് പറയും. പിന്നെ അടുത്ത് പറയുന്നത് എന്താണ്, തപസ് തന്നെ 3 തരം തിരിക്കുന്ന സാത്വികമായിട്ടുള്ള തപസ്, രാജസ്യമായിട്ടുള്ള തപസ്, താമസികമായിട്ടുള്ള സാത്വികമായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ എന്താണ് ഇതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ തപസ്സുകളും വാഗ്മയായാലും ശരീരമായാലും മനസ്സുകൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാനെ മുൻനിർത്തി അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ അത് സാത്വികമാവും. എല്ലാം നമുക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് അത് എന്താണ് നമ്മൾ തപസ് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങൾക്കും വളരെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമുക്ക് വേണ്ടി മാത്രമാകുമ്പോൾ അത് രാജസ്യമാവും. മറ്റുള്ള ഉപദ്രവിക്കാമെന്നുള്ള ചിന്തയിലാണ് നമ്മൾ ചെയ്യുന്ന തപസ് എങ്കിൽ അത് തമോ ഗുണപ്രധാനം ആയിരിക്കും എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലിയർ ആണോ? ഹരേ കൃഷ്ണ. ക്ലിയർ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ പറഞ്ഞില്ല, അപ്പൊ ഞാൻ അങ്ങോട്ട് എല്ലാവർക്കും ഡൗട്ട് ഒന്നുമില്ല? ഇല്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് ഒരു ഡൗട്ട് ചോദിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ പുരാണങ്ങളിൽ ഭാഗവത്തിന്റെ സ്ഥാനം എവിടെയാണ്? ഭാഗവത്തിന് എന്താ പറയാ? ഇപ്പൊ തന്നെ കുറച്ചടുത്ത് നമ്മ പറഞ്ഞില്ലേ ഭാഗവത്തിന്റെ സ്ഥാനം. 18 പുരാണങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള പുരാണം ഏതാ? ഭാഗവതം അല്ലേ? ഓക്കെ. ഇപ്പൊ നമ്മ പറഞ്ഞ പോലെ എത്ര പുരാണങ്ങളുണ്ട്? ഇപ്പൊ നമ്മൾ പറഞ്ഞാണ് 18 ഉപപുരാണം, 18 ഉപപുരാണം. ഉപപുരാണം എത്ര ഉണ്ട്? 18. ഉപനിഷത്തുകൾ എത്ര ഉണ്ട്? 108 അല്ലെ? ഉപനിഷത്തുകള് 108 ഉപനിഷത്തുകളുണ്ട്. വേദങ്ങൾ എത്ര ഉണ്ട്? 4. വേദത്തിന്റെ പേരുകളൊന്ന് പറയാൻ പറ്റുമോ ആരെങ്കിലും? വേദം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, സാമവേദം, അഥർവവേദം, ഋഗ്വേദം. ഓക്കെ. ഹരേ കൃഷ്ണ. ഇന്ന് പഠിച്ച ഇന്ന് അധ്യായത്തിന്റെ പേരെന്താണ്? നമ്മൾ എന്താണ് ഇന്ന് അധ്യായത്തിന്റെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് എന്താണ്? ശ്രദ്ധാവിഭാഗം. ശ്രദ്ധാവിഭാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം അല്ലെ? എങ്ങനെയാണ് വിശ്വാസത്തിന് എത്ര ആയിട്ട് തിരിച്ചിട്ടുണ്ട്? ഏകദേശം 3 ആയിട്ട് തിരിച്ചിട്ടുണ്ട് അല്ലെ? ഏതൊക്കെയാണത്? ഓക്കെ. സത്യ, രജസ്, തമം അല്ലെ? സാത്വികഗുണമുള്ളവർ ആരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെ. മറ്റേ രജോ ഗുണമുള്ളവര്
ആരാരാധിക്കും? അസുരന്മാർ. അസുരന്മാർ. തമോ ഗുണമുള്ളവർ ആരാരാധിക്കും? പ്രേതം നമ്മളെവിടെ എത്തണം പറയുന്നത്? നമ്മള് സത്വഗുണത്തിൽ ഗുണത്തിൽ നിന്ന് പിന്നെ ഒരു ഗുണത്തിലേക്കും കയറെന്ന് പറഞ്ഞില്ല. അടുത്തൊരു ഗുണത്തിൽ അതിന് മുന്നിലേക്ക് ഒരു ഭാഗവതത്തിന്റെ ഒരു ശ്ലോകം കോട്ടേത് പറഞ്ഞില്ല നമ്മള്. എന്താണ്? അതായത് വാസുദേവാവസ്ഥ അല്ലെ, ഭഗവാനെ ആരാധിക്കാം അല്ലെ, അവിടേക്ക് എത്തണം. ശരി, അപ്പൊ ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. അപ്പൊ നമുക്ക് നിർത്താം. വേറെ ഒന്നില്ല? വേറെ എന്തെങ്കിലും സംശയം ഉണ്ടാ? ഹരേഷ്ണ പ്രഭുജി ഇന്ന് സത്സംഗമുണ്ട്. ഓഹോ, മണി 4:30. ശരി ശരി. വാഞ്ചകൽപത രൂപച്ച കൃപാസിന്ധ്യാവച്ച പതിനാം പാവനേപി വൈഷ്ണവേപി നമാനന്ദകോടി വൈഷ്ണവഭക്തർക്ക് പ്രവാദിക്ക് വെറുതെ വിചാരേഷണം. പിന്നെ ട്രിപ്പിന്റെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് നോക്കട്ടെ ഗ്രൂപ്പില്. നമ്മളെ തമിഴ്നാട് ട്രിപ്പ്. ഹരേ കൃഷ്ണ. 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 എല്ലാവർക്കും പ്രണാമം. നമ്മളിതേപോലെ